Krishna Hare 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 Rama Hare Rama Hare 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 Krishna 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 Hare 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 Rama Hare Rama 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 Hare Krishna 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 Hare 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 Rama Hare Rama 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 Hare Hare Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Krishna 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 Hare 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 Rama Hare Rama Hare Krishna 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 Hare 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 Krishna. Sri Sri Radha Govind Temple is born Mangalore today. Ram Hare Hare. Hare Krishna. Hare Hare. Echo കേൾക്കുന്നുണ്ട്. Hare Krishna. Hare Krishna. Hare Krishna. Hare Krishna. Krishna Krishna. Hare Hare. Hare ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് അധ്യായം 5 കടക്കും. ഹരി ബോൾ. അങ്ങനെ 5-ാമത്തെ അധ്യായത്തിലെത്തി. ഇത്രയും ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. അപ്പൊ എല്ലാവരും ഭഗവാനെ കുറിച്ച് ഈ 1 മണിക്കൂർ ഭഗവാനെ കുറിച്ച് കേൾക്കാനായിട്ട് വരിക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഭഗവാന്റെ അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്. കാരണം നമ്മളെ മനസ്സ് അങ്ങനെ നിൽക്കില്ല. മറ്റ് പല കാര്യങ്ങളിലേക്ക് നമ്മളെ മനസ്സ് വഴുതിപ്പോകും. പക്ഷെ അതെല്ലാം മാറ്റി വെച്ച് റെഗുലർ ആയിട്ട് ഇപ്പൊ ഈ 5 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിപ്പോ ഒരാഴ്ച ആകാറായി ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യമുണ്ട്. ഈ 1 മാസത്തിനൊരു പ്രത്യേകതയുണ്ട്. അറിയോ? ഈ 11-ാം തീയതി ഗീതാ ജയന്തിയാണ്. അതായത് ഭഗവാൻ 5000 വർഷങ്ങൾക്ക് മുമ്പ് അർജുനന് ഭഗവത്ഗീത പറഞ്ഞു കൊടുത്ത ആ ഒരു ജയന്തി ദിവസമാണ് ഈ ഡിസംബർ 11. അപ്പൊ ഈ ഡിസംബർ മാസം അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത അത്രയും പ്രാധാന്യമുള്ളതാണ്. അപ്പൊ അതും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് എല്ലാവരും അത്രയും ഭാഗ്യമുള്ളവർക്ക് മാത്രമേ ശരിക്കും ഇതിലേക്ക് വരാൻ പറ്റൂ. നമ്മൾ പല വഴികളിലൂടെ തിരിഞ്ഞു പോകും. പക്ഷെ അവസാനം ഫൈനൽ കൺക്ലൂഷൻ എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. ഇതിന്റെ അപ്പുറമായിട്ട് വേറെ ഒന്നുമില്ല. ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ക്ലാസ് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മളിന്ന് 5-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. 4-ാമത്തെ അധ്യായത്തില് ഭഗവാൻ എന്താണ് പറഞ്ഞത്? ആദ്യം തന്നെ ഭഗവാൻ പരമ്പരയെ കുറിച്ച് പറഞ്ഞു, അല്ലെ? ഒരു പരമ്പരയിൽ കൂടിയാണ് ഈ ജ്ഞാനം വരുന്നത്. ജ്ഞാനയോഗമാണ് നമ്മൾ കണ്ടത്. ആ ജ്ഞാനം വരുന്ന പരമ്പരയെ കൂടിയാണെന്നും ഇതിനു മുമ്പ് ഞാൻ ഈ ജ്ഞാനം ആർക്കാണ് പറഞ്ഞു കൊടുത്തത്? ഭഗവാൻ അർജുനനോട് ഈ ജ്ഞാനം കൊടുക്കുന്നതിന് മുമ്പ് വേറൊരാൾക്ക് കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു. വിവസ്വാൻ, സൂര്യദേവനായിട്ടുള്ള വിവസ്വാൻ. അതും എത്ര നാളുകൾക്ക് മുമ്പാണ്? 12 കോടി 4 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പാണ് പറഞ്ഞു കൊടുത്തത്. അപ്പൊ ആ പരമ്പര മുറിഞ്ഞു പോയപ്പോൾ ആ പരമ്പര മുറിഞ്ഞു പോയി. അതുകൊണ്ട് ഭഗവാൻ വീണ്ടും ആ ജ്ഞാനം അർജുനന് കൊടുക്കുകയാണ്. അപ്പോഴും അർജുനന് ഒരു സംശയം തോന്നി,
നമ്മളെല്ലാം ഒരേ കാലഘട്ടത്തിൽ ജനിച്ചല്ലേ, പിന്നെ എങ്ങനെയാണ് ആ സമയത്ത് ഭഗവാൻ ഈ ജ്ഞാനം കൊടുക്കുക? അപ്പോഴാണ് ഭഗവാൻ പറയുന്നത്, എനിക്ക് കഴിഞ്ഞതെല്ലാം ഓർമ്മയുണ്ട്, നിനക്കത് ഓർമ്മയില്ല. അങ്ങനെ ഭഗവാൻ പിന്നീട് ഭഗവാൻ പറയുന്നു, യഥാ മാം പ്രപദ്യന്തേ താം തദൈവ ഭജാമ്യഹം. എന്നെ എങ്ങനെയാണോ എന്നെ സമീപിക്കുന്നത്, എന്നിൽ ശരണം പ്രാപിക്കുന്ന, അതനുസരിച്ച് ഞാൻ തിരിച്ച് അവർക്ക് അതിന്റെ പ്രതികരിക്കുന്നു എന്ന് പറയുന്നു. പിന്നീട് ഭഗവാൻ കർമ്മയോഗത്തെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നീട് ഈ ആത്മീയ ജ്ഞാനത്തെക്കുറിച്ചും പറയുന്നുണ്ട്. പിന്നെ അവസാനം ഈ ജ്ഞാനം എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? നമ്മളുടെ ഊഹാപോഹത്തിലൂടെയാണോ ഈ ജ്ഞാനം എടുക്കേണ്ടത്? ആരെ സമീപിക്കണം നമുക്ക് ജ്ഞാനം ലഭിക്കണമെങ്കിൽ? ഗുരുവിനെ സമീപിക്കണം, അല്ലെ? ആ ഗുരുവിലൂടെ മാത്രമേ നമുക്ക് യഥാർത്ഥ ജ്ഞാനം ലഭിക്കുകയുള്ളൂ. അപ്പൊ ഗുരുവിനെ എങ്ങനെ സമീപിക്കണം? വളരെ വിനയാന്വിതനായിട്ട് അദ്ദേഹത്തെ ശരണം പ്രാപിക്കുക, അദ്ദേഹത്തിന് സേവ ചെയ്യുക, അദ്ദേഹത്തിനെ പ്രണമിച്ച് സേവ ചെയ്യുക. സേവ ചെയ്താണ് ഗുരുവിനെ നമ്മൾ സേവിച്ച് ഗുരുവിൽ നിന്ന് ജ്ഞാനം കിട്ടണമെന്ന് നമ്മൾ കണ്ടു. അപ്പോ 5-ാമത്തെ അധ്യായം കർമ്മയോഗം. അപ്പൊ 3-ാമത്തെ അധ്യായവും കർമ്മയോഗം, 5-ാമത്തെ അധ്യായവും കർമ്മയോഗം. പക്ഷെ ഈ കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനമാണ്. മറ്റേത് വെറും കർമ്മയോഗമായിരുന്നു. അധ്യായം 5 ആയപ്പോൾ കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. അപ്പൊ ഈ 5-ാമത്തെ അധ്യായത്തിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് ഭഗവാൻ കർമ്മയോഗം പറയുകയാണ്. അപ്പോ ഇപ്പം കുറെ ജ്ഞാനയോഗം പറഞ്ഞു, കർമ്മയോഗം പറഞ്ഞു. ഇനി നാളത്തെ ക്ലാസ്സിൽ നമ്മൾ അഷ്ടാംഗയോഗം പറയും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ഭക്തിയോഗ പറയും. അങ്ങനെ ഫുൾ ഒരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പൊ ഒന്ന് കുറിച്ച് വെച്ചോളൂ. 2 ക്ലാസിഫിക്കേഷൻ, അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് പെട്ടെന്ന് ഗ്രഹിക്കാൻ സാധിക്കും. നമ്മൾ ഈ കർമ്മം എന്ന് പറയുന്നത് തന്നെ ഒരു ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ കർമ്മ, വികർമ്മ, അകർമ്മ. ഇങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ ഉണ്ട്. കർമ്മ, വികർമ്മ, അകർമ്മ. കർമ്മം എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ കർമ്മങ്ങൾ ചെയ്യും. ഇപ്പൊ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് ദാനം ചെയ്യണം, അപ്പൊ ദാനം ചെയ്യുന്നു. പിന്നെ ശാസ്ത്രത്തിൽ പറഞ്ഞു നിങ്ങൾക്ക് ഇന്ന കാര്യങ്ങൾ ലഭിക്കണമെങ്കിൽ ഇന്ന പൂജകൾ ചെയ്യുക, അപ്പൊ നമ്മൾ ആ പൂജകൾ ചെയ്യുന്നു. അപ്പൊ അവിടെ ഈ കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ഫലം പ്രതീക്ഷിച്ചാണ് കർമ്മം ചെയ്യുന്നത്. ഇന്ന പൂജ ചെയ്താൽ ഞാൻ ആഗ്രഹിക്കുന്ന ഈ കാര്യം സാധിക്കും, അതിനുവേണ്ടി ഞാൻ പൂജ ചെയ്യുന്നു. അപ്പൊ അത് ഫലം പ്രതീക്ഷിച്ച് ചെയ്യുന്നതാണ് കർമ്മം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാസ്ത്രത്തിൽ പറയുന്നത് അനുസരിച്ച് നമ്മൾ ചെയ്യും. ശാസ്ത്രത്തിന് എതിരായിട്ടൊന്നും ചെയ്യില്ല. പക്ഷെ അവർക്ക് എന്താണ്? കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കർമ്മം ചെയ്യുന്ന വ്യക്തികൾക്ക് അവര് ഉപരിലോകങ്ങളിൽ പോകും. ഉപരിലോകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി അടുത്ത വരുന്ന ക്ലാസ്സുകളിൽ കാണും എന്തൊക്കെയാണ് ഉപരിലോകം, എന്തൊക്കെയാണ്. നമ്മൾക്കൊരു ഗോലോക ചാർട്ടൊക്കെ നമ്മൾ ഇനി പഠിക്കും. അതിനകത്ത് ഉപരിലോകം എന്ന് പറയുമ്പം സ്വർഗലോകമുണ്ട്, മഹർലോകമുണ്ട്, ഭൂഭുവർ, സ്വർഗ, മഹർലോകം, പിന്നെ ഏറ്റവും മുകളിൽ ബ്രഹ്മലോകം, അങ്ങനെ പല ലോകങ്ങളുണ്ട്. അപ്പൊ ഉപരിലോകങ്ങളിൽ ഇപ്പം നമുക്കറിയാവുന്ന 2 ലോകമേ ഉള്ളൂ. എല്ലാരും പറയാം നല്ലത് ചെയ്താൽ സ്വർഗത്ത് പോകും, ചീത്ത ചെയ്താൽ നരകത്ത് പോകും. പക്ഷെ ഈ സ്വർഗവും നരകവും മാത്രമല്ല, ഇതിന്റെ ഇടയിലും കുറെ ലോകങ്ങളുണ്ട്, ഇതിനുപരിയായിട്ട് ലോകങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഗോലോക ചാർട്ട് പഠിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ശാസ്ത്രം അനുസരിച്ച് പ്രവർത്തികൾ ചെയ്യുന്നു, അതിന്റെ ഫലം ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മൾ എവിടെ പോവും? നമ്മൾ സ്വർഗത്ത് പോകും, സ്വർഗത്ത് അല്ലെങ്കിൽ ഉപരിലോകങ്ങളിൽ പോകും. ഇനി വികർമ്മം. വികർമ്മം എന്ന് പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തുള്ള 99% ആൾക്കാരും വികർമ്മികളാണ്. വികർമ്മി എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൽ എന്ത് പറയുന്നോ അതിന് ഓപ്പോസിറ്റ് ആയിരിക്കും ചെയ്യുക. കാരണം നമ്മുടെ സമൂഹത്തിൽ ആരും ശാസ്ത്രം വായിക്കുന്നുമില്ല, ശാസ്ത്രത്തിനെ നിരാകരിക്കുന്ന ആൾക്കാരാണ്. ശാസ്ത്രത്തിനെ നിരാകരിച്ച് തോന്നിയ പോലെ ജീവിക്കുന്നതാണ് വികർമ്മം. അപ്പൊ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് നമ്മൾ മദ്യം സേവിക്കരുത്, മത്സ്യമാംസാദികൾ കഴിക്കരുത്, ചൂത് കളിക്കരുത്, പരസ്ത്രീ പുരുഷ ബന്ധം പാടില്ല. ഇങ്ങനെ പല നിയമങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് ശാസ്ത്രത്തിൽ. പക്ഷെ ഇന്ന് സമൂഹത്തിൽ എല്ലാവരും ഈ നിയമം ലംഘിച്ചാണ് ജീവിക്കുന്നത്. അവരെ എന്ത് വിളിക്കും? വികർമ്മി എന്ന് വിളിക്കും. അപ്പൊ വികർമ്മികളായിട്ട് പ്രവർത്തിക്കുന്നവർ ഏത് ലോകത്തോട്ടും? താഴത്തെ ലോകം, അതായത് അവര് നരക തുല്യമായിട്ടുള്ള ലോകങ്ങളിലായിരിക്കും പോവുക. അപ്പൊ കർമ്മം ചെയ്യുന്നവര് ശാസ്ത്രത്തിൽ പറയുന്നത് അതുപോലെ ചെയ്യും, പക്ഷെ അവര് ഫലം പ്രതീക്ഷിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഉപരിലോകങ്ങളിൽ പോകും.
ഇനി വികർമ്മികൾ എന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിന് എതിരായിട്ടായിരിക്കും ചെയ്യുക. അങ്ങനെയുള്ളവർ താഴത്തെ ലോകങ്ങളിലേക്കായിരിക്കും പോവുക. ഇനി മൂന്നാമത്തെ കാറ്റഗറിയാണ്, അതാണ് അകർമ്മികൾ. അകർമ്മ എന്ന് പറഞ്ഞാൽ അവര് ഫലം പ്രതീക്ഷിക്കില്ല. ഭക്തിയുത സേവനം ചെയ്യുന്നവരാണ് അകർമ്മികൾ. അവരെ ഒരിക്കലും കർമ്മം ബന്ധനം ഉണ്ടാകില്ല. അവർക്ക് പാപവും വരുന്നില്ല, പുണ്യവും വരുന്നില്ല. ഇപ്പൊ കർമ്മം ചെയ്യുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർക്ക് പുണ്യം ലഭിക്കും, അതുകൊണ്ട് അവര് ഉപരിലോകങ്ങളിൽ പോകും. എന്നാൽ അകർമ്മികളായിട്ടുള്ളവർ പാപവും ഇല്ല, പുണ്യവും ഇല്ല, അവരൊരു ഫലവും പ്രതീക്ഷിക്കുന്നില്ല. അവരെ എപ്പോഴും ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യാനും ഭഗവാനെ പ്രീതിപ്പെടുത്താൻ. ഭഗവാൻ എന്ന് പറഞ്ഞാൽ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണൻ. അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താനായിട്ട് ആണ് അവര് ചെയ്യുന്ന എല്ലാ കർമ്മവും. ഓരോ നിമിഷവും ഒരു ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള പ്രവർത്തികൾ ചെയ്യും. അങ്ങനെയുള്ളവരെയാണ് അകർമ്മികൾ എന്ന് പറയുന്നത്. അവരെ ഒരിക്കലും പാപവും പുണ്യവും അവരെ അഫക്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ ലോകത്തിന്, ഭൗതിക ലോകത്തിന് ഉപരിയായിട്ടുള്ള ആത്മീയ ലോകത്തിലേക്ക് അവർക്ക് കടക്കാൻ സാധിക്കും. അവര് സ്വർഗത്തും അല്ല നരകത്തും അല്ല, എറ്റേണൽ ആയിട്ടുള്ള ലോകത്തേക്ക് പോകും. ഈ സ്വർഗം എന്ന് പറയുന്ന എറ്റേണൽ അല്ല, അതായത് നശിക്കാത്ത ലോകമല്ല. സ്വർഗമൊക്കെ ഒരു പർട്ടിക്കുലർ ടൈം പീരീഡ് മാത്രമേ നിൽക്കുകയുള്ളൂ. അത് കഴിഞ്ഞ് വീണ്ടും അത് നശിക്കും, വീണ്ടും വരും. പക്ഷേ ആത്മീയ ലോകം എന്ന് പറഞ്ഞാൽ നാശമില്ലാത്ത, ജനന മരണമില്ലാത്ത ലോകം. ഭഗവത് ധാമത്തിൽ ഭഗവാന്റെ കൂടെ സേവ ചെയ്യാനായിട്ട് പോകാൻ സാധിക്കും. അതാണ് അകർമ്മം. അപ്പൊ കർമ്മം പറഞ്ഞു, വികർമ്മം പറഞ്ഞു, അകർമ്മം പറഞ്ഞു. ഇനി നമ്മൾ കർമ്മയോഗം. കർമ്മയോഗം എന്ന് പറഞ്ഞാൽ, യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, യോഗ എന്ന് പറഞ്ഞാൽ കണക്റ്റിംഗ് ടു ഗോഡ് ആണ്, അതായത് ഭഗവാനുമായിട്ട് ബന്ധിക്കുന്നതാണ് യോഗം. ഈ കർമ്മയോഗം തന്നെ 2 ടൈപ്പ് കർമ്മയോഗം ഉണ്ട്. സകാമ കർമ്മയോഗം, രണ്ടാമത്തത് നിഷ്കാമ കർമ്മയോഗം. കുറിച്ചെടുക്കുന്നത് കുറച്ച് നല്ലതായിരിക്കും, കാരണം നമുക്ക് പിന്നീട് നോക്കുമ്പോഴും മനസ്സിലാവും. ഞാനിപ്പോ പറയുന്ന കാര്യങ്ങൾ വ്യക്തമാണെങ്കിൽ നമുക്ക് ഇനി അങ്ങോട്ട് പോകുമ്പോൾ എല്ലാം മനസ്സിലാവും. സകാമ കർമ്മമുണ്ട്, നിഷ്കാമ കർമ്മയോഗമുണ്ട്. സകാമ കർമ്മയോഗ എന്ന് പറഞ്ഞാൽ അവര് കർമ്മം ചെയ്യും, കർമ്മഫലവും ആഗ്രഹിക്കും. എന്നാൽ ഈ കർമ്മഫലത്തിന്റെ കുറച്ചു ഭാഗം അവര് ഭഗവാന് വേണ്ടി കൊടുക്കും. അതാണ് സകാമ കർമ്മയോഗം. കർമ്മയോഗം തന്നെ 2ആയിട്ട് ക്ലാസിഫൈ ചെയ്തു: സകാമ കർമ്മയോഗ, നിഷ്കാമ കർമ്മയോഗ. സകാമ കർമ്മയോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? അവര് കർമ്മം ചെയ്യുന്നു. കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ, ആക്ടിവിറ്റീസ്. കർമ്മം ചെയ്യുന്നു, അതിന് ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷെ ആ ഫലത്തിന്റെ കുറച്ചു ഭാഗം ഒരു ഭഗവാന് വേണ്ടി കൊടുക്കുന്നു. ഇപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പം ആർക്കെങ്കിലും കുറച്ച് ലാഭം കിട്ടിക്കഴിഞ്ഞു, ഇപ്പൊ ബിസിനസ്സുകാരൊക്കെ ആണെങ്കിൽ അവർക്കൊരു ലാഭം കിട്ടി. ഇപ്പൊ അംബാനിയുടെ കേസ് എടുക്കാം. അംബാനിക്കൊക്കെ കണക്കില്ലാതെ ഒരുപാട് ക്യാഷ് ഉണ്ട്. പക്ഷെ അവർ ആ ക്യാഷിൽ നിന്ന് അവര് ഫലം പ്രതീക്ഷിക്കുന്നുണ്ട്, അവരുടെ ഇന്ദ്രിയ പ്രീതി ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു ഭാഗം അവർ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. അതാണ് സകാമ കർമ്മയോഗം. സകാമ എന്ന് പറയുമ്പോൾ അവര് ഫലവും പ്രതീക്ഷിക്കുന്നു, പക്ഷെ ആ കിട്ടിയ അവര് ചെയ്ത ഫലത്തിന്റെ കുറച്ചു ഭാഗം ഭഗവാന് മാറ്റിവെക്കുന്നു. അതാണ് സകാമ കർമ്മയോഗം. ഭഗവാന് കുറച്ച് മാറ്റിവെക്കുന്നത് കൊണ്ടാണ് അത് യോഗം എന്ന് പറയുന്നത്, അതായത് കണക്റ്റിംഗ് ടു ഗോഡ് അവിടെ വരുന്നുണ്ട്. ഇനി നിഷ്കാമ കർമ്മയോഗ എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യും, അതിന്റെ ഒരു ഫലവും ആഗ്രഹിക്കുന്നില്ല, എല്ലാം ഭഗവാന് കൊടുക്കാണ്. പക്ഷെ അവര് കർമ്മത്തിൽ അവര് അറ്റാച്ച്ഡ് ആണ്. ഞാൻ ചെയ്യുന്ന കർമ്മത്തിൽ അവർക്ക് ഇഷ്ടമാണ്, അവർ ചെയ്യുന്ന ആ ജോലിയിൽ അവർ താല്പര്യമുണ്ട്. ആ ജോലിയുടെ ഫലത്തിൽ അവർ നിഷ്കാമ കർമ്മ, അതായത് കർമ്മത്തിന്റെ ഫലത്തില് ആഗ്രഹമില്ലാത്തവരാണ് നിഷ്കാമ കർമ്മയോഗ. അവര് കിട്ടുന്ന ഫലമെല്ലാം ഭഗവാന് കൊടുക്കുകയാണ്. അതിലൊന്നും പോലും അവർക്ക് വേണ്ട. എന്ത് റിസൾട്ട് വന്നാലും അത് ഭഗവാന് തന്നെ എന്നുള്ളതാണ് നിഷ്കാമ കർമ്മയോഗം. ഈ 2 കേസിൽ ആരാണ് ഉയർന്നു നിൽക്കുന്നത്? സകാമ കർമ്മയാണോ നിഷ്കാമ കർമ്മയാണോ? നിഷ്കാമ കർമ്മ. കാരണം എന്താണ്? അവര് എല്ലാ ഫലവും ഭഗവാന് കൊടുക്കുകയാണ്. സകാമ കർമ്മ എന്ന് പറഞ്ഞാൽ ഭൂരിഭാഗം അവരെടുക്കും, അതിന്റെ ഒരു ചെറിയ ഭാഗം ഭഗവാന് കൊടുക്കുന്നു. പക്ഷെ അവര് വികർമ്മികളെക്കാളും ഉയർന്നതാണ്. ശാസ്ത്രത്തില് എതിരായിട്ട് ചെയ്യണില്ല, കൂടാതെ അവര് കർമ്മം ചെയ്യുന്നത് ഭഗവാനെ അവർ ചിന്തിക്കുന്നുണ്ട്. അതാണ് നിഷ്കാമ കർമ്മയോഗം. അപ്പൊ ഇനി ബാക്കി ഭാഗങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വേറൊരു
തലം വരും, ജ്ഞാനയോഗം വരും. ജ്ഞാനയോഗം ഇതിന്റെ മുകളിലാണ്, ഈ കർമ്മയോഗയ്ക്ക് മുകളിലാണ് ജ്ഞാനയോഗം. ജ്ഞാനയോഗം എന്ന് പറയുമ്പോൾ ഈ കർമ്മത്തിലൊന്നും അവര് അറ്റാച്ച്ഡ് അല്ല. ഇതിനേക്കാൾ ഉപരി ഞാൻ ആരാണ്, ഞാൻ ഈ ആത്മാവാണെന്നൊക്കെ മനസ്സിലാക്കി അപ്പൊ ഈ ആത്മാവ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ള അന്വേഷണത്തിലാണ്. അവർ ആത്മീയ തലത്തിലേക്ക് ഉയർന്നു. അവർക്ക് ഭൗതികമായിട്ടുള്ള ഒന്നിലും ആഗ്രഹം കാണില്ല. ചില ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിലും അറ്റാച്ച്മെന്റ് ഇല്ല. ഇന്ന കർമ്മം ചെയ്യണമെന്നും അറ്റാച്ച്മെന്റ് ഇല്ല. പക്ഷെ അവർ ആത്മീയ തലത്തിൽ നിന്ന് അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവരും പൂർണ്ണമായി ശുദ്ധീകരിച്ചിട്ടില്ല. നമ്മൾ ഞാൻ ശരീരമല്ല ആത്മാവായി എന്ന് അറിഞ്ഞതുകൊണ്ട് പ്രയോജനമില്ല. അത് അറിഞ്ഞാൽ മാത്രം പോരാ. ഈ ആത്മാവാണെന്ന് അറിഞ്ഞിട്ട് ഈ ആത്മാവ് എന്താണ് ചെയ്യേണ്ടതെന്നും കൂടെ അറിയണം. അപ്പൊ ജ്ഞാനയോഗികൾ എന്ന് പറഞ്ഞാൽ ഞാൻ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള തലത്തിലുള്ള മെസ്സേജ് അവർക്ക് കിട്ടി. അപ്പൊ അവര് ഇങ്ങനെ ശാസ്ത്രങ്ങളൊക്കെ പഠിക്കാൻ തുടങ്ങി. ഈ ശാസ്ത്രം എന്ന് പറഞ്ഞാല് കടല് പോലെയാണ്. അതിങ്ങനെ എല്ലാം നമുക്ക് പൂർണ്ണമായി ഗ്രഹിക്കാൻ പറ്റില്ല. ഈ കടല് പോലുള്ളത് നമ്മളെ പോലെ ഈ ചെറിയ ബുദ്ധി കൊണ്ട് ഈ ശാസ്ത്രം മൊത്തം ജ്ഞാനം കിട്ടില്ല. എന്നാൽ അവര് ഈ ജ്ഞാനയോഗികൾ കറക്റ്റായിട്ട് ഒരു ഗുരുവിന്റെ അടുത്ത് പോവുകയാണെങ്കിൽ അവർക്ക് ജ്ഞാനം കംപ്ലീറ്റ് കിട്ടി. അവർക്ക് ഭക്തിയോഗയുടെ തലത്തിലേക്ക്, അതായത് ഭക്തിയുഗ സേവനത്തിലേക്ക് ഉയരാം. അപ്പൊ ഏറ്റവും ടോപ്പ് മോസ്റ്റ് എന്ന് പറഞ്ഞാൽ, ടോപ്പ് മോസ്റ്റ് യോഗ എന്ന് പറയുന്നത് ഭക്തി യോഗയാണ്. ഭക്തി യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ കർമ്മത്തിലും ആസക്തിയില്ല, ഫലത്തിലും ആസക്തിയില്ല. പൂർണ്ണമായിട്ട് ഭഗവാൻ എന്താണോ ഇഷ്ടമുള്ളത് ആ പ്രവൃത്തി നമ്മൾ ചെയ്യും. ചെയ്യുന്നതിന്റെ ഫലം ഭഗവാന് കൊടുക്കും. ഒന്നിലും നമ്മൾ ഇല്ല. പക്ഷെ നമ്മൾ ആക്ടിവിറ്റീസ് ചെയ്യും. അതിനി നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കുമ്പോൾ മനസ്സിലാവും. ഇത്രയും മനസ്സിലാക്കിയാൽ മതി. കർമ്മ, വികർമ്മ, അകർമ്മ പറഞ്ഞു. പിന്നീട് എന്താണ് സകാമ കർമ്മയോഗ എന്താന്ന് പറഞ്ഞു, നിഷ്കാമ കർമ്മയോഗ എന്താണെന്നും പറഞ്ഞു. പിന്നെ ജ്ഞാനയോഗവും പറഞ്ഞു. ജ്ഞാനയോഗം എന്ന് പറഞ്ഞാൽ ശരീരമല്ല ആത്മാവ് എന്നുള്ള നോളജ് കിട്ടി. അവർ ആ ഇന്റലിജൻസ് വെച്ചിട്ട് ഇന്റലിജന്റ് ലെവലാണ്. പക്ഷെ അവരും പ്യൂരിഫൈ ആയിട്ടില്ല. ഇതിനും മുകളിലേക്ക് അവർക്ക് പോയാലേ അവർക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഇനി കഴിഞ്ഞ അധ്യായത്തില് ഭഗവാൻ ഇങ്ങനെ നാലാമത്തെ അധ്യായത്തിൽ 41ഉം 42ഉം ശ്ലോകത്തില് വ്യത്യസ്തമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. 41ാമത്തെ ശ്ലോകത്തില് നീ ജ്ഞാനത്തിൽ നിൽക്കൂ, നീ ത്യജിക്കൂ, കർമ്മഫലത്തെ ത്യജിച്ച് ജ്ഞാനത്തിൽ അധിഷ്ഠിതനായി നിൽക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. 42ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു എണീറ്റ് യുദ്ധം ചെയ്യൂ അർജുന എന്നും പറയുന്നു. അപ്പൊ അർജുനൻ ആകെ വീണ്ടും കൺഫ്യൂഷനായി. നമുക്കറിയാം 3rd ചാപ്റ്റർ തുടങ്ങിയത് തന്നെ അർജുനന് കൺഫ്യൂഷനോട് കൂടിയാണ്. അപ്പൊ ഈ അധ്യായവും ഒരു സംശയത്തോടു കൂടിയാണ് തുടങ്ങുന്നത്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയേതയോരേകം തന്മേ ബുഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെട്ടിരുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോ ഒരിക്കൽ പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കണം, നീ ജ്ഞാനത്തിൽ നിൽക്കൂ, നീ ത്യജിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ പറയുന്നു നീ ഭക്തി പുരസരം കർമ്മം ചെയ്യൂ എന്ന് പറയുന്നു. അപ്പൊ ഇത് രണ്ടിലും ഏതാണ് ബെസ്റ്റ് ആയിട്ടുള്ളത് എന്ന് ചോദിക്കാം. അപ്പൊ ഇവിടെ ഒരു ഫോട്ടോയിൽ ഒരു സന്യാസിയെ കാണാം. അദ്ദേഹത്തിന്റെ വേഷം സന്യാസിയുടെ വേഷമാണെങ്കിലും എന്താണ് പ്രത്യേകത? ഈ സന്യാസിയുടെ കയ്യിൽ സിഗരറ്റ് ഉണ്ട്, മറ്റൊരു കയ്യിൽ ഫോണുണ്ട്. അപ്പൊ അദ്ദേഹം എക്സ്റ്റേണലി ഒരു സന്യാസിയെ പോലെ ആണെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇതുപോലെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി പോവാണ്. ശരിക്കും സിഗരറ്റ് വലിക്കുക, മദ്യം സേവിക്കുക, ഇതൊക്കെ ശാസ്ത്രത്തിന് വിരുദ്ധമാണ്. അപ്പൊ സന്യാസി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ ഇതാണ് എല്ലാം ഉപേക്ഷിച്ച് സന്യാസിയായി ഭഗവാനെ അന്വേഷിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചതാണ്. പക്ഷെ ഇന്ദ്രിയങ്ങൾ അത്രയും സ്ട്രോങ് ആണല്ലേ, നമ്മളെ ഇന്ദ്രിയവും മനസ്സും ഒക്കെ സ്ട്രോങ് ആണ്. അപ്പൊ അതൊക്കെ വഴിതെറ്റിച്ച് കൊണ്ടുപോവാണ്. അപ്പൊ ഇതിൽ ഏതാണ് നല്ലതെന്ന് ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മ യോഗശ്ച നിശ്രേയസകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലതു തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം.
അപ്പൊ ത്യാഗം എന്ന് പറയുമ്പം പെട്ടെന്ന് നമ്മൾ എന്താ ചിന്തിക്കുന്നത്? എല്ലാം ഉപേക്ഷിച്ച് എന്റെ ജോലിയും കൂലിയും വീടും എല്ലാം ഉപേക്ഷിച്ച് ഓടിപ്പോയി കാട്ടിൽ പോയി തപസ് ചെയ്യുക. അപ്പൊ കർമ്മം എല്ലാം ത്യജിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്താലും മുക്തി എത്തും. ഭക്തിയുതമായി കർമ്മം ചെയ്ത് ഭക്തിയോടുകൂടി കർമ്മം ചെയ്യുമ്പോൾ അവർക്കും മുക്തി എത്തും. രണ്ടുപേർക്കും ഡെസ്റ്റിനേഷൻ ഒന്ന് തന്നെ. പക്ഷേ ഇതിലേറ്റവും ഉത്തമം ഭക്തിയുത സേവന കർമ്മമാണ്. നമ്മൾ കർമ്മം ചെയ്യണം, ഭക്തിയോടുകൂടി കർമ്മം ചെയ്യണം, ഒന്നും ഉപേക്ഷിച്ചു പോകുന്നതല്ല നല്ലത് എന്നാണ് പറയുന്നത്. അതാണ് ഭഗവാൻ പറയുന്നത്. ഏറ്റവും ഉത്തമം എന്താണ്? നമ്മുടെ വീടും നമ്മളുടെ ജോലിയും എല്ലാം കളഞ്ഞ് കാട്ടിൽ പോയി ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നതല്ല. കർമ്മം ചെയ്യൂ, ഭക്തിയോടുകൂടി കർമ്മം ചെയ്യൂ. അപ്പൊ നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അത് ഭക്തിപൂർവം ചെയ്യാം. ഇപ്പൊ ഈ ഒരു മണിക്കൂർ നമ്മൾ ചെയ്യുന്ന എന്താണെന്നറിയോ? നമ്മൾ ഭക്തിപൂർവം കർമ്മം ചെയ്യാണ്. നമ്മൾ ഇത് കേൾക്കുകയാണ്, ഭഗവാനെ കുറിച്ച് കേൾക്കുക, അതൊരു കർമ്മമാണ്. കേൾക്കുക. ഈ ഭക്തിയുത സേവനമാണ് നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ ചിലര് പറയും ഈ സന്യാസിയാണ്, സന്യാസി വര്യന്മാര് ഇത് പൈസ ഉപയോഗിക്കരുത്, ലക്ഷൂറിയസ് ആയിട്ടുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അവര് എല്ലാത്തിനും ഫോൺ ഉപയോഗിക്കില്ല, ഒന്നും ഉപയോഗിക്കാതെ ത്യാഗിയായിട്ടിരിക്കണം. പക്ഷെ അതിനെ പ്രഭുപാദർ പറഞ്ഞിട്ടുണ്ട്, അത് ഫൽഗു വൈരാഗ്യമാണ്. ഫൽഗു വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്ത് കൊടുത്താലും വേണ്ട വേണ്ട, എനിക്കതൊന്നും ഉപയോഗിക്കില്ല, ഞാൻ സന്യാസിയാണ്, ഞാൻ ഇതൊന്നും ഉപയോഗിക്കില്ല, കാരണം ഇതൊക്കെ നമ്മൾ ആസക്തി ഉണ്ടാക്കും എന്നാണ്. പക്ഷെ ശരിക്കുമുള്ള ഭക്തൻ എന്താണ് ചെയ്യുന്നത്? ഇതെല്ലാം ഉപയോഗിക്കും. ഫോൺ ഉപയോഗിക്കും, ലാപ്ടോപ്പ് ഉപയോഗിക്കും. അവർക്ക് ഏതൊക്കെ എല്ലാ ഇപ്പം ജോലിക്ക് പോകുന്നെങ്കിൽ ജോലിക്ക് പോകും, ഇതെല്ലാം ചെയ്യും. പക്ഷെ അവരുടെ ഉള്ളെങ്ങനെയാണ്? അവരുടെ മനസ്സിൽ ഇതെല്ലാം ഭക്തിയോടെയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ തന്നെ നമ്മൾ ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നു, ഫോൺ ഉപയോഗിക്കുന്നു. പക്ഷെ അത് എന്തിനാ ഉപയോഗിക്കുന്നത്? ഭഗവാനെ കുറിച്ച് കേൾക്കാനും മനസ്സിലാക്കാനും. അപ്പൊ ഇത് ഭക്തിയുത സേവനമാണ്. അതിനെയാണ് നമ്മൾ യുക്ത വൈരാഗ്യ എന്ന് പറയുന്നത്. യുക്ത വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഏതു വസ്തുവും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കുന്നു. ഇപ്പൊ ഭഗവാന്റെ ഇപ്പൊ പൈസ കിട്ടുകയാണെങ്കിൽ ചില സന്യാസി ഫൽഗു വൈരാഗ്യം സ്വീകരിച്ച, അതായത് ഒന്നും സ്വീകരിക്കില്ല എന്ന് പറയുന്ന സന്യാസിക്ക് നമ്മൾ പൈസ കൊടുത്താൽ, അയ്യോ ഞാൻ പൈസയൊന്നും തൊഴില്ല, അതൊന്നും നമുക്ക് പാടുള്ളതല്ല. പക്ഷെ ഒരു ഭക്തൻ എന്താ ചെയ്യുക? ആ പൈസ കൊണ്ട് ഭഗവാനെ സേവിക്കാനായിട്ട് ഉപയോഗിക്കും. ഭഗവാന് നല്ല വസ്ത്രം കൊടുക്കാനും, ഭഗവാനെ ആരതി ചെയ്യാനും, ഭഗവാന് ക്ഷേത്രം പണിയാനും. പ്രഭുപാദർ അതാണ് ചെയ്തത്. പ്രഭുപാദർ ആരെങ്കിലും ഡൊണേഷൻ ആയിട്ട് പൈസ കൊടുത്താൽ അയ്യോ എനിക്ക് വേണ്ട എന്ന് പറയില്ല, അത് സ്വീകരിച്ച്, പക്ഷെ ഒന്നും സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കില്ല. ഒരു രൂപ പോലും അദ്ദേഹം സ്വന്തം കാര്യത്തിന് ഉപയോഗിക്കില്ല. എല്ലാം ഭഗവത് സേവനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഒരിക്കൽ പ്രഭുപാദരടുത്ത് ഒരു ഇന്റർവ്യൂവില് ഫോറിൻ കൺട്രിയിലായിരുന്നു. അപ്പൊ ഇങ്ങനെ ചോദിച്ചു, നിങ്ങളൊരു സന്യാസിയല്ലേ? ഞാൻ കേട്ടിട്ടുണ്ട് ഇന്ത്യയിലെ സന്യാസികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ലക്ഷൂറിയസ് ആയിട്ടുള്ള വസ്തുക്കളൊന്നും ഉപയോഗിക്കില്ല, അവർ ഭയങ്കര സിമ്പിൾ ലൈഫാണ്. പക്ഷെ അങ്ങനെ കാണുമ്പോൾ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ക്ഷേത്രം പണിയുന്നു, വലിയ സിംഹാസനത്തിൽ ഇരിക്കുന്നു, റോൾസ് റോയ്സ് കാറിൽ യാത്ര ചെയ്യുന്നു, വിമാനത്തിൽ യാത്ര ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ ശരിക്കുള്ള സന്യാസിയാണോ എന്ന് ചോദിക്കും. അപ്പം പ്രഭുപാദര് പറയും, ഒരു സന്യാസി എന്ന് പറഞ്ഞാൽ ഈ വസ്തു ഇതൊന്നും അപ്പൊ പ്രഭുപാദർ പറയും, ഇതൊന്നും പക്ഷെ എന്റെ അല്ല, എന്റെ കയ്യിൽ ഒന്നുമില്ല, ഈ കാണുന്ന ഓരോ വസ്തുക്കളും ഭഗവാന്റേതാണ്, ഇത് സൃഷ്ടിച്ചത് ഭഗവാനാണ്. അപ്പൊ ഇതിനകത്തുള്ള ഒന്നിനും എനിക്ക് ഒരു അവകാശവും ഇല്ല. പക്ഷെ ഞാൻ എന്ത് കിട്ടിയാലും അത് ഞാൻ ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിക്കും. ഇപ്പം ഈ ക്ഷേത്രം പണിഞ്ഞത് എനിക്കിവിടെ സൂചിച്ചു കഴിയാനല്ല, ഭഗവാന് ഇരിക്കാനായിട്ട് ഒരു സ്ഥലം കൊടുത്തു. അതുപോലെ ഭഗവാന്റെ ഭക്തന്മാർക്ക് വന്ന് ഭഗവാനെ കാണാനും സേവ ചെയ്യാനും അവസരം കൊടുക്കാനാണ്. അതുപോലെ ഞാൻ ഈ റോൾസ് റോയ്സ് കാറ് പോകുന്ന പറഞ്ഞാൽ എനിക്ക് ഭക്തന്മാർ ഈ കാറ് തന്നു, ഞാൻ അത് യാത്ര ചെയ്യുന്നു. അത് ഏത് വണ്ടിയാണെങ്കിലും, ഇനി കാളവണ്ടിയാണേലും ഞാൻ അതിൽ യാത്ര ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് എനിക്ക് ദൂരെ യാത്ര ചെയ്യാൻ പറ്റുന്നു. ഇനി പ്ലെയിനിൽ കയറില്ല എന്ന് പറഞ്ഞാൽ, പ്ലെയിനിൽ പോയത് കൊണ്ടല്ലേ 14 വട്ടം ഈ ലോകം മൊത്തവും അദ്ദേഹം ചുറ്റിക്കറങ്ങി ഭഗവാന്റെ ജ്ഞാനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു. ആ 10 വർഷം കൊണ്ടാണ് 14 വട്ടം ഈ ഭൂഖണ്ഡം 6 ഭൂഖണ്ഡങ്ങൾ മൊത്തവും അദ്ദേഹം യാത്ര ചെയ്തത്. അപ്പം എയ്റോപ്ലെയിനിനെ എന്ത് ചെയ്തു? അതും ഭക്തിയുത സേവനത്തിന് വേണ്ടി ആ എയ്റോപ്ലെയിൻ ഉപയോഗിച്ചു, ഭക്തിയുത സേവനത്തിന് വേണ്ടി കാർ ഉപയോഗിച്ചു. അപ്പൊ എല്ലാം ഭഗവാന്റെ സേവനം. അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഞാൻ എങ്ങനെ ഈ വസ്തു ഭഗവാന് വേണ്ടി ഉപയോഗിക്കും. അപ്പൊ നമ്മൾ എന്തെങ്കിലും ഇപ്പൊ ജോലിക്ക് പോവുകയാണെങ്കിലും
ജോലിക്ക് പോയി കിട്ടുന്ന പൈസ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഭഗവാന്റെ സേവനത്തിന് വേണ്ടി. നമ്മൾ ഇപ്പൊ വീട്ടുകാരെ നോക്കുക എന്ന് പറഞ്ഞാൽ അതും ഭഗവാന്റെ സേവയാണ്. കാരണം നമ്മളുടെ ബന്ധുക്കൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ചൂസ് ചെയ്തതല്ല. എന്റെ അമ്മയും അച്ഛനും ആരായിരിക്കണം, എന്റെ സഹോദരങ്ങൾ ആരായിരിക്കണം, നമ്മളെ റിലേറ്റീവ്സ് ആരായിരിക്കണം, ഇതെല്ലാം നമ്മുടെ കർമ്മം അനുസരിച്ച് നമുക്ക് വരുന്നതാണ്. നമ്മൾ ഈ ശരീരം വിട്ട് കഴിഞ്ഞാൽ നമുക്ക് പുതിയ ബന്ധുക്കളായിരിക്കും വരിക. നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ പുതിയ ബന്ധുക്കൾ, ഈ ബന്ധുക്കളൊന്നും നമ്മളെ കൂടെ കാണില്ല. അങ്ങനെ എത്ര എത്ര ബന്ധുക്കളുടെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പൊ ഇവരെല്ലാം നമുക്ക് ഭഗവാൻ തന്നവരാണ് എന്ന അവബോധം, അതാണ് ഭക്തിയുത സേവനം. നമ്മൾ ഒന്നും ഉപേക്ഷിക്കുന്നില്ല, നമ്മളെ വീടും നമ്മളെ കർമ്മവും ഒന്നും ഉപേക്ഷിക്കുന്നില്ല, എല്ലാം ചെയ്യുന്നു. അത് ഭഗവാന് വേണ്ടി ചെയ്യുന്നു. അതാണ് ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. ആദർശ് പ്രഭു ഹാൻഡ് റൈസ് ചെയ്തുകൊണ്ട് ചോദിച്ചതാണ് എന്തെങ്കിലും. ഓക്കെ. ആ, ഇത് നല്ലൊരു ഉദാഹരണം. ഈ കർമ്മവും ഭക്തിയുത സേവനവും നമ്മളിപ്പം ചിലര് പറയും കർമ്മമാണ് എല്ലാം, വർക്ക് ഇസ് വർഷിപ്പ് എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഞാൻ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ ചിലര് ഭയങ്കര ദാനശീലരായിരിക്കും, പുണ്യകർമ്മങ്ങൾ മാത്രം ചെയ്യുന്ന ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ സമൂഹത്തിൽ ഉയർന്ന ആളായിരിക്കും. എത്ര നല്ല വ്യക്തിയാണ്, എത്ര എത്ര ഹോസ്പിറ്റലുകളാണ്, എത്ര പേർക്കാണ് അന്നദാനം കൊടുത്തത്, ഒരുപാട് സേവനം ചെയ്ത വ്യക്തിയാണല്ലോ എന്ന് വിചാരിക്കും. പക്ഷെ എന്ത് പ്രതീക്ഷിച്ചാണ് ഇതൊക്കെ ചെയ്യുന്നത്? എനിക്ക് കുറെ പുണ്യം കിട്ടും, എനിക്ക് വേറൊന്നും വേണ്ട. അപ്പൊ ആൾക്കാർ നമ്മളെ ഒന്ന് പ്രശംസിക്കും. അതൊക്കെ ഒരു ഇന്ദ്രിയ സംതൃപ്തിയാണ്. അതിന്റെ പണം പ്രതീക്ഷിക്കുന്നില്ലെങ്കിലും മാനസികമായിട്ട് നമ്മൾ സന്തോഷിക്കുക, എല്ലാവരും എന്നെക്കുറിച്ച് നല്ലത് പറയും, അതുപോലെ ഞാൻ ഈ ചെയ്യുമ്പോൾ കുറെ ആൾക്കാർക്ക് ഞാൻ ചെയ്യുന്ന ഒരു പുണ്യപ്രവൃത്തിയാണല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്ക് സംഭവിച്ചതാണ് നമ്മൾ ഈ പറയുന്നത്. ഇത് നൃഗരാജാവാണ്. ഇത് ശ്രീമദ് ഭാഗവതത്തില് വരുന്നതാണ്. കൃഷ്ണ ബുക്ക് ഭഗവാന്റെ 10ാമത്തെ സ്കന്ധം മൊത്തവും ഒരു ശ്ലോകം ഇല്ലാതെ വിവർത്തന രീതിയിലുള്ള ഒരു ബുക്കുണ്ട്. അതിൽ 64ാമത്തെ അധ്യായത്തിൽ വരുന്നതാണ് രാജാവിന്റെ കഥ. അപ്പൊ നൃഗരാജാവ് വലിയ ദാനശീലനാണ്. അദ്ദേഹം ദാനം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ബ്രാഹ്മണർക്കെല്ലാം എല്ലാ ദിവസവും പശുക്കളെ ദാനമായിട്ട് കൊടുക്കും. ഈ പശുക്കൾ എന്ന് പറഞ്ഞാൽ എത്ര എണ്ണം എന്ന് പറഞ്ഞാൽ ആകാശത്തിൽ എത്ര നക്ഷത്രങ്ങളുണ്ടോ അത്രയും പശുക്കളെ, അല്ലെങ്കിൽ എത്ര പൊടിപടലങ്ങളുണ്ടോ, അല്ലെങ്കിൽ എത്ര മഴത്തുള്ളിയിൽ എത്ര തുള്ളികളുണ്ടോ, മഴയിൽ എത്ര തുള്ളികളുണ്ടോ, അത്ര കണക്കിന് പശുക്കളെയാണ് അദ്ദേഹം ദാനം ചെയ്യുന്നത്. വലിയ പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്. അതും പശുക്കൾ എന്ന് പറഞ്ഞാൽ അതിനെ അലങ്കരിച്ച് ആഭരണങ്ങളൊക്കെ ഇട്ട് നല്ല ടോപ്പ് പശുക്കളെയാണ് അദ്ദേഹം ദാനം ചെയ്യുന്നത്. അങ്ങനെ ഒരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അതുപോലെ വേറൊരു ബ്രാഹ്മണനും ദാനം ചെയ്തു. അങ്ങനെ അദ്ദേഹം ബ്രാഹ്മണർക്കെല്ലാം ദാനം ചെയ്യും. ഒരു ദിവസം ഒരു ബ്രാഹ്മണന്റെ കൊണ്ടുപോയ പശുക്കളില് ഒരു പശു തിരിച്ച് അതിന്റെ ഷെഡിൽ വന്ന്, അത് നേരത്തെ താമസിച്ച ഷെഡിൽ അങ്ങ് നടന്നുപോയി. ഇത് ഈ ബ്രാഹ്മണൻ അറിഞ്ഞില്ല, കണ്ടില്ല ഇതിങ്ങനെ തിരിച്ചു പോയത്. അപ്പൊ ഇതറിയാതെ അടുത്ത ബ്രാഹ്മണൻ വന്നപ്പോ നൃഗരാജാവ് അടുത്ത ബ്രാഹ്മണന് മറ്റേ ബ്രാഹ്മണന്റെ അടുത്തുനിന്ന് തിരിച്ചു വന്ന പശുവിനെയും കൂടെ അങ്ങ് കൊടുത്തു. അങ്ങനെ ഈ 2 ബ്രാഹ്മണരും തമ്മിൽ പിന്നെ വഴക്കായി. അപ്പൊ പറഞ്ഞു എന്റെ പശുവിനെ നിങ്ങൾ എടുത്തുകൊണ്ട് പോയി. അപ്പം പറഞ്ഞു ഇല്ല, എനിക്കിത് രാജാവ് തന്ന പശുവാണ്. പിന്നെ രണ്ടുപേരും കൂടെ ചെന്ന് രാജാവിന്റെ അടുത്ത്, ഇതാണ് 2 ബ്രാഹ്മണരും ചെന്ന് രാജാവിന്റെ അടുത്ത് വന്ന് വഴക്കായി. എനിക്ക് അങ്ങ് തന്ന പശുവല്ലേ, അതെങ്ങനെ ഈ വ്യക്തി എടുത്തോണ്ട് പോയെന്ന് പറയുമ്പോൾ ഈ വ്യക്തി പറയും ഇല്ല, അങ്ങ് എനിക്ക് തന്നതല്ലേ. അപ്പൊ മനസ്സിലായി രാജാവിന് ഈ പശു എന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയതാണ്. അപ്പൊ അദ്ദേഹം ക്ഷമ ചോദിച്ചിട്ട് പറയും ഈ ഒരു പശുവിന് പകരം ഞാൻ എത്ര ലക്ഷക്കണക്കിന് പശുക്കളെ തരാമെന്നൊക്കെ പറയും. പക്ഷെ ഇവരത് കൂട്ടാക്കില്ല. അങ്ങനെ ഈ ബ്രാഹ്മണര് തിരിച്ചു പോകും. പിന്നീട് ഇദ്ദേഹത്തിന്റെ ഈ ഒരു ജന്മം കഴിഞ്ഞ് നേരെ യമരാജന്റെ അടുത്താണ് പോകുന്നത്. യമരാജനാണ് നമ്മൾ വിചാരിക്കും നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളൊന്നും ആരും കാണുന്നില്ല, ആരും കാണാതെ ഒളിച്ച് ചെയ്യുന്ന പ്രവർത്തിയാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഓരോ സ്റ്റെപ്പും വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം യമരാജന്റെ അടുത്ത് പോകുമ്പോൾ ഒരുപാട് പുണ്യപ്രവർത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ഒരു തെറ്റ് ചെയ്തു, ബ്രാഹ്മണരെ അസംതൃപ്തിപ്പെടുത്തി, ഇങ്ങനെ ഒരു പശുവിനെ ദാനം. ഒന്ന് ആലോചിച്ച് നോക്കുക, അദ്ദേഹം അറിഞ്ഞു പോലും ഇല്ല ഈ പശു അങ്ങോട്ട് പോയത്, അറിയാതെ ചെയ്ത ഒരു തെറ്റാണ് ഈ പശു അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയത്. അതിനുവേണ്ടി നിങ്ങൾ പാപം അനുഭവിക്കണം. പക്ഷെ നിങ്ങൾ കുറെ പുണ്യപ്രവൃത്തി ചെയ്തത് കൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്ത് പോവാം. പക്ഷെ ഇങ്ങനെ ഒരു
പാപം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആ പാപത്തിന്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇതിൽ ഏത് ആദ്യം വേണം? പുണ്യം ആദ്യം ചെയ്തിട്ട് പിന്നെ പാപം മതിയോ, അതോ പാപം ചെയ്തിട്ട് പുണ്യം മതിയോ എന്ന് ചോദിക്കും. അപ്പൊ പറയും ഈ ഒരു പാപമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ജീവിതത്തിൽ അദ്ദേഹം ചെയ്ത ഒരേ ഒരു പാപമാണ്, ഒരു തെറ്റാണ് ഇത്. അപ്പം പറയും, ഞാൻ പാപത്തിന്റെ ഫലം അനുഭവിക്കാം, അതിനുശേഷം ഞാൻ പുണ്യത്തിന്റെ ഫലം അനുഭവിച്ചോളാം. അങ്ങനെ അത് പറഞ്ഞ ഉടനെ അദ്ദേഹം പാപത്തിന്റെ ഫലം അനുഭവിക്കാനായിട്ട് നേരെ ഒരു വലിയ പല്ലിയായിട്ട് അവിടെ ഭഗവാന്റെ ആ ദ്വാപര യുഗത്തിലാണ് അവിടെ ദ്വാരകയില് ഒരു കിണറ്റില് വന്ന് കിടക്കും. വർഷങ്ങളോളം ഈ പല്ലിയായിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ്. പിന്നീട് ഭഗവാന്റെ മക്കള് കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവര് കണ്ടതാണ് ഇങ്ങനെ ഒരു പൊട്ട കിണറ്റില് ഒരു വലിയ പല്ലി കിടക്കുന്നു. അങ്ങനെ അവര് വന്ന് ഭഗവാനെ വിളിച്ചുകൊണ്ട് വരും. അങ്ങനെ ഭഗവാൻ വന്ന് തന്റെ ഇടത്തെ കൈ കൊണ്ട് തൊടും. ഇതാണ് ഈ കാണിക്കുന്നത്. ഭഗവാൻ വന്ന് ഇടത്തെ കൈ കൊണ്ട് പിടിച്ച് ഉയർത്തുമ്പോൾ മൃഗരാജാവായിട്ട് തിരിച്ച് അതായത് അദ്ദേഹത്തിന്റെ ആ പാപത്തിന്റെ കണക്ക് കഴിഞ്ഞു. അപ്പൊ അദ്ദേഹം തിരിച്ച് ഈ രാജാവായിട്ട് നിന്നു. എന്നിട്ട് പറയും, ഇങ്ങനെയാണ് സംഭവിച്ചത്, അങ്ങനെ ഞാൻ ഇവിടെ വന്നു, ഇനി എന്റെ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ ഞാൻ സ്വർഗത്ത് പോകുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം പോകും. അപ്പൊ ഇവിടെ എന്താണ് ഇദ്ദേഹത്തിന് പറ്റിയ പ്രശ്നം? ഇദ്ദേഹം ഇതെല്ലാം പുണ്യപ്രവൃത്തിയാണ് ചെയ്യുന്നത്, പക്ഷെ അവിടെ ഒരിക്കലും ഭഗവാനെ കണക്ട് ചെയ്തിട്ടില്ല. ഞാൻ ചെയ്തു, ഈ പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൽ കിട്ടുന്ന ആ ഒരു മാനസിക സുഖം, കൂടാതെ ആ പുണ്യപ്രവൃത്തിയിൽ നിന്ന് കിട്ടുന്ന ഫലത്തെ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരുപാട് പുണ്യം ചെയ്തു, അപ്പൊ അതിന്റെ ഫലം ആഗ്രഹിക്കുന്നു. അതാണ്, നമ്മൾ ഒരുപാട് പുണ്യം ചെയ്തു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഭഗവാനുമായിട്ട് നമ്മൾ ബന്ധിക്കപ്പെടുത്തിയില്ല എന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ഇത്രയും പുണ്യം ചെയ്ത വ്യക്തിയാണ് ഒരു പല്ലിയായിട്ട് ജനിക്കേണ്ടി വന്നത്. അതാണ് ഭക്തിയുദ്ധ സേവനം ചെയ്തില്ല. ഭക്തിയുദ്ധ സേവനമാണ് ടോപ്പ് മോസ്റ്റ്. അവിടെ ഭഗവാനുമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് തീർച്ചയായിട്ടും, ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, നമേ ഭക്ത പ്രണശ്യത, എന്റെ ഭക്തൻ ഒരിക്കലും വീഴ്ച സംഭവിക്കുകയില്ല. കൂടാതെ സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയം, ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ചെറിയ കാര്യം പോലും മഹാഭയത്തിൽ നിന്ന് രക്ഷിക്കും. മഹാഭയം എന്ന് പറഞ്ഞാൽ എന്താണ്? താഴ്ന്ന യോനിയിൽ താഴ്ന്ന ജീവജാലമായിട്ട് നമ്മൾ പിന്നെ ജനിക്കേണ്ടി വരില്ല. ഈ 1 മണിക്കൂർ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കാണ്, ഭക്തിയുത സേവനം ചെയ്യുകയാണ്, ഭഗവാന്റെ ഭഗവത്ഗീത ശ്രവിക്കുന്നു, ഭഗവാന്റെ കഥകൾ കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ ഒരു 0.1% ആണെങ്കിൽ 0.001% ആണെങ്കിൽ പോലും ആ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ ഭഗവാൻ അത് വലുതായിട്ട് കാണും. അത്ര കാരുണ്യവാനാണ് ഭഗവാൻ. കൂടാതെ നമ്മൾ എല്ലാ ദിവസവും നാമം ജപിക്കണം. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, നാമജപനം ജപിക്കണം. ഇപ്പൊ എല്ലാരും ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുന്ന എല്ലാരും മുടങ്ങാതെ ഒരു മിനിമം ഒരു മാലയെങ്കിലും, അതായത് 108 തവണ നാമം ജപിക്കുക. അതാണ് ഈ കലിയുഗത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാന ധർമ്മം. കലിയുഗ ധർമ്മമാണ് നാമജപം. അപ്പൊ അതെല്ലാം നമ്മൾ ഭക്തിയുത സേവനം ചെയ്യുകയാണ്. നാമം ജപിക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കുറിച്ച് പഠിക്കുക, നമ്മൾ ഈ വായിക്കുക, ഭഗവത്ഗീത വായിക്കുക, ഇതെല്ലാം ഭക്തിയുത സേവനത്തിൽ വരും. ഇനി 3-ാമത്തെ ശ്ലോകം. ജ്ഞേയസാ നിത്യ സന്യാസി യോ ന ദൃഷ്ടീന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതിനോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പോ ഇവിടെ പറയുന്നുണ്ട്, കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നുമില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും കർമ്മം ചെയ്ത് ഫലം കിട്ടിയാൽ ആ ഫലത്തെ എനിക്ക് ഫലമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് വെറുക്കുകയല്ല, ആ ഫലത്തെ അദ്ദേഹം ഭഗവാന്റെ സേവനത്തിന് ചെയ്യാണ്. അപ്പം കർമ്മഫലം, ഞാൻ ചെയ്യുന്ന കർമ്മത്തിന് എനിക്ക് നല്ല പോസിറ്റീവ് റിസൾട്ട് കിട്ടണം എന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹം ഭഗവാന് വേണ്ടി തന്റെ പ്രവൃത്തി ചെയ്യുന്നു. കാരണം ഭഗവാൻ അതാണ് അർജുനനോട് പറയുന്നത്, നീ എനിക്കായിട്ട് യുദ്ധം ചെയ്യൂ, നീ അതിന്റെ ഫലം എന്താണ്, തോൽവിയാണോ ജയമാണോ, ഇതൊന്നും നീ ചിന്തിക്കണ്ട. തോൽവിയാണേലും ജയമാണേലും അതിനെ നീ വെറുക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യണ്ട. അങ്ങനെയുള്ള വ്യക്തിയാണ് നിത്യസന്യാസി. അപ്പൊ നിത്യസന്യാസി എന്ന് പറഞ്ഞാൽ ഈ സന്യാസി വേഷം ധരിച്ച് എല്ലാം ഉപേക്ഷിച്ചു പോകുന്നവരല്ല. അവര് കർമ്മം ചെയ്തുകൊണ്ട്, ഇപ്പൊ അർജുനൻ ഒരു നിത്യസന്യാസിയെ പോലെയാണ്. കാരണം അർജുനൻ ക്ഷത്രിയനാണ്, കുടുംബമുണ്ട്, എങ്കിലും അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? ഭഗവാൻ എന്തു പറഞ്ഞോ ആ നിർദ്ദേശം അനുസരിച്ച് അതിന്റെ ഫലം ഒന്നും പ്രതീക്ഷിക്കാതെ കർമ്മം ചെയ്യുന്നു. അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ്, ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാൽ അതായത് ഇഷ്ടം അനിഷ്ടം, നല്ലത് ചീത്ത, സുഖം ദുഃഖം, ഇതൊക്കെയാണ് ദ്വന്ദ്ങ്ങൾ.
അപ്പോൾ ഒരു നിത്യസന്യാസിയായ വ്യക്തിക്ക് സുഖം വന്നാലും ദുഃഖം വന്നാലും നല്ലത് വന്നാലും ചീത്ത വന്നാലും ഇതൊന്നും അദ്ദേഹത്തെ അലട്ടത്തില്ല. അങ്ങനെയുള്ള വ്യക്തിയാണ് ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനായ വ്യക്തി. ദ്വന്ദ്ങ്ങൾ, നമുക്കൊക്കെ സുഖം വരുമ്പോൾ ഭയങ്കര സന്തോഷം, ദുഃഖം വരുമ്പോൾ ഭയങ്കര ഡൗൺ ആവും. അപ്പൊ അതൊക്കെ സുഖവും ദുഃഖവും നമ്മളെ ബാധിക്കുമ്പോഴാണ് നമുക്ക് ഈ സന്തോഷവും സുഖവും ഒക്കെ വരുന്നത്. സന്തോഷവും സങ്കടവും ഒക്കെ വരുന്നത്. അല്ലെ, എനിക്ക് ഇത് ഇഷ്ടമാണ്, എനിക്ക് അത് ഇഷ്ടമല്ല. അപ്പൊ നമ്മൾ ഭയങ്കര ചൂസ് ചെയ്യും. എനിക്ക് ഇന്ന സാധനം ഇഷ്ടമാണ്. പക്ഷെ ഒരു നിത്യസന്യാസിക്ക് ഇതിൽ ഏതാണ് ഭഗവാൻ ഇഷ്ടം അങ്ങനെയാണ് നോക്കുന്നത്. എന്റെ ഇഷ്ടം നോക്കുന്നില്ല. സുഖം വന്നാലും ദുഃഖം വന്നാലും അതെല്ലാം ന്യൂട്രൽ ആയിട്ട് എല്ലാം ഒരേപോലെ. കാരണം ഇതെല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലല്ലാതെ ഈ ലോകത്തൊന്നും നടക്കില്ല. സുഖവും ദുഃഖവും, എനിക്ക് ദുഃഖം വരുന്നെങ്കിൽ ഞാൻ എന്റെ കർമ്മം ചെയ്ത പാപത്തിന്റെ ഫലമായിട്ട് എനിക്ക് ദുഃഖം വരുന്നു. അദ്ദേഹം അതെല്ലാം നിസ്സംഗമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ് കർമ്മ സന്യാസി. അങ്ങനെയുള്ള വ്യക്തികളാണ് മോക്ഷത്തിന് പ്രാപ്തരാകുന്നത്. അവര് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തരാകും. നമ്മളിപ്പോ നല്ല പ്രവൃത്തി ചെയ്താൽ നമ്മൾ സ്വർഗത്ത് പോകും, ചീത്ത പ്രവൃത്തി ചെയ്താൽ നരകത്ത് പോകും. ഇനി ഇതിന്റെ ഇടയിൽ ചില പ്രവർത്തികൾ ചെയ്ത് സ്വർഗത്തും അല്ല നരകത്തും അല്ല, ചിലപ്പോൾ നമ്മൾ ഈ ഭൂമിയിൽ തന്നെ ജനിക്കും. അപ്പൊ ഈ സൈക്കിൾ, ജനനം മരണം ജനനം മരണം, ഈ ഒരു സൈക്കിൾ റിപ്പീറ്റ് ചെയ്യും. ഈ സൈക്കിളിൽ നിന്ന് ഇനി ജനിക്കാതിരിക്കുന്നതാണ് മോക്ഷം എന്ന് പറയുന്നത്. ഈ ബന്ധനത്തിൽ നിന്ന് മുക്തനാവണമെങ്കിൽ നമ്മൾ പുണ്യപ്രവൃത്തിയും ചെയ്താൽ പ്രശ്നമാണ്, പാപപ്രവൃത്തിയും ചെയ്താൽ പ്രശ്നമാണ്. അതെന്താ പുണ്യപ്രവൃത്തി ചെയ്താൽ പ്രശ്നം എന്ന് പറയാൻ കാരണം? പുണ്യം ചെയ്താൽ എന്താ സംഭവിക്കുക? നമ്മൾ സ്വർഗത്ത് പോകും. സ്വർഗത്ത് പോയാലോ? അതല്ലേ നല്ലത്. സ്വർഗത്ത് പോയാൽ ഒരുപാട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പക്ഷെ സ്വർഗം എന്ന് പറഞ്ഞാൽ നമ്മളുടെ പുണ്യത്തിന്റെ അക്കൗണ്ട് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തിരിച്ചു വരേണ്ടി വരും. ഇപ്പൊ ഞാനൊരു കുറെ പുണ്യം, ഒരു ചാക്ക് നിറയെ പുണ്യം ഞാൻ ചെയ്തു. അതായത് നമ്മള് ഉദാഹരണം പറഞ്ഞാൽ എന്റെ അക്കൗണ്ടിൽ 10,000 രൂപയുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഉപയോഗിക്കുകയാണ്. അക്കൗണ്ടിന്റെ അകത്തോട്ട് ഒന്നും ഇടുന്നില്ല. അങ്ങനെ ഈ 10,000 രൂപയുടെ ഉപയോഗിച്ച് കഴിഞ്ഞ ഒരു സമയത്ത് എന്താവും? അക്കൗണ്ട് കാലിയാവും. അതുപോലാണ് നമ്മൾ പുണ്യം ഇങ്ങനെ ചെയ്ത് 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 കൂട്ടി വെക്കുന്ന ഒരു പുണ്യത്തിന്റെ അക്കൗണ്ട് ഉണ്ട്. അപ്പൊ ആ അക്കൗണ്ട് അനുസരിച്ച് ഞാൻ സ്വർഗത്ത് പോയി. സ്വർഗത്ത് പോകുമ്പോൾ അവിടെ അപ്സരസുകളുണ്ട്. നല്ല ലക്ഷൂറിയസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇവിടുത്തെ പോലെ ആയിരിക്കില്ല. സ്വർഗം എങ്ങനെയാന്നൊക്കെ ഈ ഭാഗവതത്തിലൊക്കെ വിവരിച്ചിട്ടുണ്ട്. സ്വർഗത്തില് നല്ല എന്താ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളും എല്ലാരും ഭയങ്കര സൗന്ദര്യമുള്ള ആൾക്കാരാണ്. ഒരുപാട് ആഭരണങ്ങളും എല്ലാ ഭൗതിക സുഖം കൂടുതലുള്ള സ്ഥലമാണ് സ്വർഗം. അപ്പൊ അവിടെ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പോകുമ്പോൾ ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മളുടെ ഈ പുണ്യത്തിന്റെ അക്കൗണ്ട് കുറയും. കുറഞ്ഞ് അവസാനം അക്കൗണ്ട് സീറോ ബാലൻസ് ആകുമ്പോൾ എന്ത് പറ്റും? വീണ്ടും നമ്മൾ സ്വർഗത്തുനിന്ന് താഴെ ഭൂമിയിലേക്ക് ജനിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ സ്വർഗം എന്ന് പറയുന്നത് ടെമ്പററി വേൾഡ് ആണ്. അവിടെയും കുറെ നാൾ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരേണ്ടി വരും. അപ്പൊ സ്വർഗവും നരകവും അല്ല, ഇതിനപ്പുറമുള്ള ഈ ജനന മരണത്തിൽ നിന്ന് വെളിയിൽ പോകുന്നതാണ് മോക്ഷം എന്ന് പറയുന്നത്. അപ്പൊ മോക്ഷത്തിൽ എത്തണമെങ്കിൽ എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം? കർമ്മഫലങ്ങൾ ആഗ്രഹിക്കില്ല, അത് വെറുക്കുന്നില്ല, ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന വ്യക്തിയായിരിക്കും. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്നോ ആപ്തുമവയോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മ ന ചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നിരിക്കലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. നചിരേണ അധിഗച്ഛതി. അധിഗച്ഛതി എന്ന് പറഞ്ഞാൽ പരമപദം. അതായത് ഭഗവാന്റെ ധാമത്തില്, ഭഗവാന്റെ പാദങ്ങളില് നമുക്ക് എത്താൻ സാധിക്കണമെങ്കിൽ ഭക്തിയുത സേവനം ചെയ്യണം. അതാണ് ഭഗവാൻ വീണ്ടും വീണ്ടും പറയുന്നത്. നമ്മളെല്ലാം ത്യജിച്ചു, എനിക്ക് ഒരു കർമ്മത്തിന്റെയും ഫലം ഒന്നും വേണ്ട. പക്ഷെ അവിടെ ഭക്തി നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാര്യമില്ല. ഭക്തി ഉണ്ടെങ്കിലേ നമുക്ക് ഈ പരമപദത്തിൽ എത്താൻ സാധിക്കും. ബ്രഹ്മണ്യാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്ര വിഭാംബസ. പത്മപത്ര വിഭാംബസ. പത്മപത്ര എന്ന് പറഞ്ഞാൽ താമരയുടെ ഇല. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിലെ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ഈ താമര ഇലയിലെ വെള്ളത്തിന് എന്താ പ്രത്യേകത? ആ വെള്ളം ഇലയുമായിട്ട് ഇല നനയത്തില്ല, അല്ലെ? താമര ഇലയിലെ വെള്ളം എന്ന് പറഞ്ഞാൽ ആ വെള്ളം ഇങ്ങനെ തെന്നി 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 പോകും.
ഇല നനയത്തില്ല. അതുപോലെ ആയിരിക്കണം ഒരു ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ച് കർത്തവ്യം ചെയ്യുന്ന വ്യക്തി. ആ വ്യക്തിയെ കർമ്മഫലം ബാധിക്കില്ല. അപ്പൊ അതായത് ആ വ്യക്തി കർമ്മം പുറമേ നമ്മൾ നോക്കുമ്പോൾ ആ വ്യക്തി ജോലിക്ക് പോകുന്നുണ്ട്, വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, പിന്നെ അതിന്റെ ഇടയിൽ ക്ഷേത്രത്തിൽ പോകുന്ന കാണാം. അപ്പോ പക്ഷേ ഇദ്ദേഹത്തിന്റെ അവബോധം എന്ന് പറഞ്ഞാൽ ഈ ജോലിക്ക് പോകുമ്പോൾ അതിന്റെ ഫലത്തിലൊന്നും ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്തു. കാരണം ഈ ലോകത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ നമുക്ക് പൈസ ഉണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. നമ്മളിപ്പോ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അവിടെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, എന്താ ഇപ്പൊ ഭക്ഷണം കഴിക്കാനും സാധനങ്ങൾ വാങ്ങിക്കാനും ഒക്കെ പൈസ വേണം. അതിനുവേണ്ടി അദ്ദേഹം ജോലിക്ക് പോകുന്നു. കൂടാതെ ഭഗവാന്റെ സേവനം ചെയ്യാനും നമുക്ക് പൈസ വേണം. അപ്പൊ അദ്ദേഹം ജോലിക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ അവബോധം എന്താണ്? ജോലിക്ക് പോയി അവിടെ നിന്ന് കിട്ടുന്ന പൈസ എനിക്ക് ആസ്വദിക്കണം എന്നില്ല. അദ്ദേഹത്തിന് ആസക്തിയില്ല, ഫലത്തിൽ ആസക്തിയില്ല. പക്ഷെ എന്തിലാണ്? എല്ലാം പരമപുരുഷന് സമർപ്പിക്കുന്ന. അതാണ് അങ്ങനെ അവബോധത്തില് പ്രവർത്തികൾ ചെയ്യുന്ന വ്യക്തിയാണ് ഈ താമര ഇലയിലെ വെള്ളം പോലെ. അതായത് ആ വെള്ളം ആ ഇലയുമായിട്ട് അറ്റാച്ച് ആവുന്നില്ല, ഇലയെ നനയ്ക്കുന്നില്ല. അദ്ദേഹം ഈ കർമ്മം എല്ലാം ചെയ്യും, പക്ഷെ എല്ലാം എന്താണ്? ഭഗവാന് സമർപ്പിച്ചാണ് ചെയ്യുന്ന പ്രവർത്തികൾ. അങ്ങനെയുള്ളവരെ കർമ്മ ബന്ധിക്കത്തില്ല. കർമ്മഫലം, ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കില്ല. യുക്തകർമ്മഫലം ത്യക്ത്വാ ശാന്തിമാപ്നോതി നൈഷ്ഠികം അയുക്തകാമകാരേണ ഫലേ സക്തോ നിബധ്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവർ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽ പെട്ട് വലയും. അപ്പൊ ഭക്തൻ എന്താണ് ചെയ്യുന്ന? കർമ്മഫലമെല്ലാം ഭഗവാന് സമർപ്പിക്കുകയാണ്. അങ്ങനെയുള്ളവരാണ് സമാധാനം, അല്ലെ? സമാധാനം. നമ്മൾ ഈ ഫലം ആഗ്രഹിച്ചയ്യോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഇത്രയും കിട്ടിയോളല്ലോ, ഞാൻ ഇതിലും കൂടുതൽ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമ്മൾ ആ പ്രതീക്ഷയും അതിന്റെ ആ ഫലം ഇത്രയും വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നതാണ് നമുക്ക് സമാധാനം ഇല്ലാതാക്കുന്നത്. നമ്മൾ ആ അത്യാഗ്രഹി കൊണ്ട് നമ്മൾ ഈ കർമ്മഫലത്തിൽ ബന്ധിക്കപ്പെടും. പിന്നെ അങ്ങനെ വരുന്നവർക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല. പക്ഷെ ഒരു ഭക്തൻ എന്താണ് ചെയ്യുന്നത്? അത് നല്ലതോ ചീത്തയോ എന്തോ ആകട്ടെ, അതെല്ലാം ഭഗവാന് സമർപ്പിക്കണം. അത് എന്ത് വരും അതിന്റെ റിസൾട്ടിനെ കുറിച്ച് അവര് ബോധവടല്ല. പക്ഷെ അവര് ചെയ്യുന്നത് അത്രയും നന്നായിട്ട്, നല്ല രീതിയിൽ അവരുടെ അവരാൽ പറ്റുന്ന രീതിയിലെല്ലാം അവര് കർമ്മം ചെയ്യും. പക്ഷെ അതിന്റെ ഫലം ഭഗവാന് സമർപ്പിക്കും. അങ്ങനെയുള്ളവർക്കാണ് സമ്പൂർണ്ണ സമാധാനം. കാരണം അവരൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തു, പക്ഷെ തിരിച്ച് പ്രതീക്ഷിക്കുന്നില്ല. അത് എന്ത് തന്നെ ആയാലും അത് ഭഗവാന് കൊടുക്കുകയാണ്. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ്, തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇവയ്ക്കെല്ലാം കാരണം. നമ്മൾ ഇന്നലെയും പറഞ്ഞു, ഈ ത്രിഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതൊക്കെയാണ്? ആരൊക്കെയാണ് ത്രിഗുണങ്ങൾ? 3 ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണ് ഗുണങ്ങൾ? രജോ തമോ ഗുണങ്ങൾ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, അല്ലെ? അപ്പൊ ഈ ഹരേ കൃഷ്ണ, താങ്ക് യു മാതാജി. അപ്പൊ ഈ 3 ഗുണങ്ങളാണ് ശരിക്കും നമ്മളെ ഈ പ്രവർത്തികൾ ചെയ്യുന്നത്. ഇത് നമ്മൾ 14-ാം അധ്യായത്തിൽ നമ്മൾ നന്നായിട്ട് കാണുന്നുണ്ട്. അത് പ്രകൃതിയുടെ ഗുണങ്ങളെ കുറിച്ചാണ് അധ്യായത്തിൽ വരുന്നത്. അപ്പൊ ഈ 3 ഗുണങ്ങളാണ് ശരിക്കും പ്രവർത്തിക്കുക. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ഈ ആത്മാവ് ഈ ശരീരത്തിൽ ഇങ്ങനെ ഉറങ്ങിയ അവസ്ഥയിൽ ഇരിക്കുകയാണ്. ഈ ശരീരം ഈ ഗുണങ്ങളുടെ ഇൻഫ്ലുവൻസ് കാരണം ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പ്രവർത്തികൾ ചെയ്യുകയും അതിനെ പ്രേരിപ്പിക്കുക, അതിന്റെ ഫലമൊക്കെ സ്വീകരിക്കണം. പക്ഷെ ആത്മാവ് ഇങ്ങനെ ഇരിക്കും. കാരണം ആത്മാവിന് ഈ ശരീരത്തിൽ പെട്ട് കിടക്കുകയാണ്. ആത്മാവ് എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ അംശമാണ്. ആത്മാവിന് സന്തോഷം കിട്ടണമെങ്കിൽ ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്താലേ സന്തോഷം കിട്ടും. നമ്മൾ ഈ നേരത്തെ 2-ാമത്തെ അധ്യായത്തിൽ കണ്ടില്ലേ, ഒരു അമ്മൂമ്മ ഇങ്ങനെ കൂട് വൃത്തിയാക്കുന്ന, പക്ഷെ അതിന്റെ ഉള്ളിലിരിക്കുന്ന തത്തയ്ക്ക് ഭക്ഷണം കൊടുക്കണില്ല. അപ്പൊ നമ്മളുടെ ഉള്ളിലെ ആത്മാവ് തത്തയെ പോലെ ഇരിക്കുകയാണ്. നമ്മൾ ഈ ശരീരം കൊണ്ട് അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു, അവരുമായിട്ട് വഴക്കിടുന്നു, പലതും പ്ലാൻ ചെയ്യുന്നു. പക്ഷെ ആത്മാവിനെ നമ്മൾ നെഗ്ലക്ട് ചെയ്ത് ജീവിക്കുകയാണ്. ഇപ്പൊ ഈ ശരീരം ചെയ്യുന്നതെല്ലാം ത്രിഗുണങ്ങളുടെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ് നമ്മൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ചിലര് നല്ല പ്രവർത്തികൾ, അതായത് ആരെയും ഉപദ്രവിക്കില്ല, ആരെയും മോശമായി പറയില്ല. ചിലർ രജോ ഗുണമായിരിക്കും, എല്ലാ പ്രവർത്തിയും ചെയ്ത് എല്ലാത്തിന്റെയും
ഫലം പ്രതീക്ഷിച്ച് കർമ്മം ചെയ്യുന്നു. ചിലർ തമോ ഗുണിയാണ്. തമോ ഗുണം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ സ്വന്തമായിട്ട് ഒരു ഗുണം ചെയ്യത്തില്ല, മറ്റുള്ളവർക്കും ഒരു ഗുണം ചെയ്യാത്ത പ്രവൃത്തികൾ, എപ്പോഴും ഉറക്കവും ആലസ്യവും ഒന്നും ചെയ്യാതിരിക്കുന്നവരാണ് തമോ ഗുണികൾ. അപ്പൊ ഇതെല്ലാം ആ ഓരോ ഗുണത്തിന്റെ ഇൻഫ്ലുവൻസിൽ ആ ശരീരം ചെയ്യുവാണ്. ആത്മാവ് ഇതൊന്നും ചെയ്യുന്നില്ല. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നതും കർമ്മം പ്രേരിപ്പിക്കുന്നതും കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതും ഒന്നും ആത്മാവല്ല, പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതെല്ലാം ചെയ്യുന്നത്. എന്നാൽ ആത്മാവിനെ ഉണർത്താൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? ആത്മാവിനൊരു ഫുഡുണ്ട്. നമ്മളെപ്പോഴും നമ്മളുടെ ശരീരം ആരോഗ്യം കിട്ടാൻ നമ്മൾ ആഹാരം കഴിക്കും. 3 നേരം 4 നേരമൊക്കെ ഫുഡ് കഴിക്കും. പക്ഷെ ആത്മാവിനൊരു ഫുഡ് കൊടുക്കണം. അതെന്താണ് ആത്മാവിനുള്ള ഫുഡ് ഫോർ സോൾ എന്ന് പറയും. എന്താ നമ്മൾ ചെയ്യേണ്ടത്? എല്ലാ ദിവസവും എന്ത് ചെയ്യണം? കലിയുഗത്തില് ആത്മാവിനെ ഉണർത്താനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അതാണ് ഫുഡ് ഫോർ സോൾ. നമ്മൾ ആത്മാവിന് ഭക്ഷണം കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് ആരും ഒരു ദിവസം പോലും മുടങ്ങാതെ മിനിമം ഒരു 108 തവണ ഒരു മാല ജപിക്കുക. പിന്നെ ക്രമേണ നമ്മൾ മാല കൂട്ടുക. എപ്പോഴും നമുക്ക് നാമം ജപിക്കാം. നമ്മളിപ്പം ജോലി ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. നമ്മളെ നാവ് വെറുതെ ഇരിക്കല്ലേ, ആ സമയത്ത് നമ്മളെ നാവിനെ വേറെ ആർക്കും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, നമ്മളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ കുക്ക് ചെയ്യുമ്പോഴും നാമം ജപിക്കാം. നമ്മൾ വെറുതെ ഇരിക്കുന്ന പറഞ്ഞാൽ ഐഡിൽ മൈൻഡ് എന്ന് പറഞ്ഞാൽ ഡെവിൾസ് വർക്ക്ഷോപ്പ് ആണ്. ചുമ്മാ ഇരിക്കുമ്പോൾ മനസ്സ് പല കാര്യങ്ങൾ ചിന്തിക്കും. നേരത്തെ നടന്ന കാര്യങ്ങൾ, ആരെങ്കിലും നമ്മളെ ഇൻസൾട്ട് ചെയ്ത കാര്യങ്ങൾ, നമുക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. നമ്മള് അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ മനസ്സിനെയൊക്കെ നിയന്ത്രിക്കാനായിട്ടുള്ള ഒരു പ്രോസസ്സാണ് നാമം ജപിക്കുക. എപ്പോഴും നമ്മൾ ജോലിക്ക് പോകുമ്പോഴും വെറുതെ ഇരിക്കുമ്പോഴെല്ലാം നാമം ജപിക്കുക. അത് നമ്മളുടെ പാപത്തെ കത്തിച്ച് കളയാൻ അത്രയും ശക്തിയാണ് നാമജപത്തിന്. കേൾക്കുമ്പോൾ സിമ്പിൾ ആണ്. വെറും 16 വാക്കുകളുള്ള ഒരു മന്ത്രം ആർക്കും ജപിക്കാം. പക്ഷെ ആ മന്ത്രത്തിന്റെ ശക്തി, അതിന്റെ പൊട്ടൻസി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ശക്തിയുള്ളതാണ്. നമ്മളുടെ ഉള്ളിലെ എല്ലാ കൽമശങ്ങളും നീക്കി നമ്മുടെ ഉള്ളിലെ അഴുക്കുകളെയൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ ആത്മാവിനെ ഉണർത്തുന്നതാണ്. നമ്മുടെ പല ജന്മങ്ങൾ, കോടിക്കണക്കിന് ജന്മങ്ങൾ നമ്മൾ ചെയ്തു കൂട്ടിയ പാപങ്ങളെ എല്ലാം കത്തിച്ചു കളയാൻ ശക്തിയാണ് നാമജപം. എല്ലാരും എല്ലാ ദിവസവും മുടങ്ങാതെ നാമം ജപിക്കുക. തദ്ബുദ്ധതസ്തദാത്മാന പരായണ ഗച്ഛന്ത്യ പുനരാവർത്തിം ജ്ഞാന നിർദ്ദുത കൽമശ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ മുക്തമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമ്മൾക്ക് സംശയങ്ങൾ ഒഴിഞ്ഞ് ആ മുക്തിയിൽ എത്തണമെങ്കിൽ എന്തിലാണ് ചെയ്യേണ്ടത്? നമ്മളുടെ മനസ്സ്, ബുദ്ധി, നമ്മളുടെ വിശ്വാസം, നമ്മളെ ആശ്രയിക്കുന്നത് എല്ലാം ആ ഭഗവാനിൽ ഉറപ്പിക്കുക. നമ്മളുടെ ബുദ്ധി ഭഗവാനിൽ ഉറപ്പിക്കുന്നതാണ്. നമ്മൾ ബുദ്ധി കൊണ്ട് സേവനം ചെയ്യാണ്. നമ്മൾ ഈ ശാസ്ത്രങ്ങൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബുദ്ധി കൊണ്ട് സേവനം ചെയ്യാണ്. മനസ്സുകൊണ്ട് നമ്മൾ ഭഗവാനെ ചിന്തിക്കുമ്പോൾ മനസ്സുകൊണ്ട് ഭഗവാനിൽ ഉറപ്പിക്കുകയാണ്. പിന്നെ വിശ്വാസം, എന്ത് സംഭവിച്ചാൽ അവശ്യ രക്ഷിബേ കൃഷ്ണ, എന്ത് സംഭവിച്ചാലും കൃഷ്ണനുണ്ട്. കാരണം കൃഷ്ണനെ അറിയാത്ത ഒരു ഇല പോലും അനങ്ങില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയിലും ഭഗവാന്റെ സാന്നിധ്യം അവിടെ ഉണ്ട്. അപ്പൊ അത്ര വിശ്വാസം. പിന്നെ നമ്മൾ എല്ലാത്തിനും ഭഗവാനെ ആശ്രയിക്കുക. എന്റെ കഴിവ് എന്ന് ചിന്തിക്കില്ല. നമ്മള് ഭൗതിക ലോകത്ത് എല്ലാവരും അതാണ്, എന്റെ കഴിവ്, എന്റെ പ്രവൃത്തി കൊണ്ടാണ് ഇതെല്ലാം നടന്നത്. നമ്മൾ ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് ഇതെല്ലാം സംഭവിച്ചു. അപ്പൊ ആ ഒരു ആശ്രയം, ആ ഒരു സറണ്ടർ ഉണ്ടെങ്കിൽ ഈ 3 കാര്യങ്ങളിലും ഭഗവാനിലും, ഈ 4 കാര്യങ്ങൾ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം എല്ലാം ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തിയാൽ പരിപൂർണ ജ്ഞാനത്താൽ സംശയം ഒഴിഞ്ഞ് മുക്തി മാർഗത്തിൽ മുന്നേറും. അപ്പൊ ആരിലാണ് ഇതെല്ലാം ആശ്രയം നമ്മൾ ഉറപ്പിക്കേണ്ടത്? ഭഗവാനിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ബ്രഹ്മൻ, പരമാത്മാ, ഭഗവാൻ. കാരണം 14-ാമത്തെ അധ്യായത്തിൽ ഒരു ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ബ്രഹ്മണോഹി പ്രതിഷ്ഠാഹം. അതായത് ഈ ബ്രഹ്മജ്യോതി എന്നിൽ നിന്നാണ് വന്നത്. ഈ ഭഗവാനിൽ നിന്നാണ് പരമാത്മാവും വരുന്നത്, ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മജ്യോതി. ഭഗവാന്റെ ശരീരത്തിലുള്ള വെളിച്ചമാണ് ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ മനസ്സ്, ബുദ്ധി, നമ്മളുടെ വിശ്വാസം, ആശ്രയം എല്ലാം പരമ്പൊരുളായിട്ടുള്ള ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഭഗവാന് രൂപമുണ്ട്. ഭഗവാന്റെ രൂപം എങ്ങനെയാണ്? നീല കാർവർണ്ണനായിട്ട്, ഓടക്കുഴലേന്തിയ, തലയിൽ മയിൽപ്പൂലി ചൂടി,
ത്രിഭംഗ രൂപത്തിൽ, അതായത് ഭഗവാൻ നിൽക്കുന്ന കണ്ടില്ലേ, കയ്യില് ഓടക്കുഴല് വെച്ച് കാലിങ്ങനെ ചരിച്ചു വെച്ച് ഒരു ചരിവോട് കൂടി നിൽക്കുന്ന ആ ഭഗവാൻ, മഞ്ഞപ്പട്ടണിഞ്ഞ് വനമാല അണിഞ്ഞ് ആ താമര ഇതള് പോലെ കണ്ണുകളുള്ള ബിംബാപ്പഴത്തിന്റെ ചുണ്ടുകളുള്ള ആ സുന്ദര രൂപത്തിൽ, ആ രൂപത്തിലാണ് നമ്മൾ ആകർഷിക്കേണ്ടത്. ആ രൂപത്തിലാണ് നമ്മൾ നമ്മുടെ മനസ്സും ബുദ്ധിയും എല്ലാം അർപ്പിക്കേണ്ടത്. ബ്രഹ്മനും പരമാത്മാവും അല്ല, അതിനും മുകളിലാണ് ഭഗവാൻ. ഇതാണ് ടോപ്പ് മോസ്റ്റ് ഭഗവാൻ സാക്ഷാത്കാരം. കണ്ടോ, നമുക്ക് ഭഗവാന്റെ രൂപം കാണാം. എത്ര ഇത് ഈ ഡ്രോയിങ് എല്ലാം ഇസ്കോണിലുള്ള ഭക്തന്മാര് വരച്ചതാണ്. കാരണം അവർക്ക് പ്രഭുപാദ ഉയർന്ന ഭക്തനാണ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇവര് വരച്ചത്. അദ്ദേഹം ഭഗവാന്റെ ഏറ്റവും ഉത്തമ ഭക്തനായതുകൊണ്ട് തന്നെ ഭഗവാനെ ദർശിക്കാനും എല്ലാം സൗഭാഗ്യം അദ്ദേഹത്തിനുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് അറിയാം ഭഗവാന്റെ രൂപം എങ്ങനെയാണ്. ആ രൂപമാണ് ശാസ്ത്രങ്ങളിൽ വർണ്ണിച്ചിട്ടുള്ളത്. അപ്പം അവർക്ക് അതുപോലെ ഭഗവാനെ വരയ്ക്കാനും സാധിക്കും. ആ ഭക്തന്റെ നിർദ്ദേശവും ഭക്തന്റെ അനുഗ്രഹവും ഭഗവാന്റെ അനുഗ്രഹവും കൊണ്ട് നമ്മൾ ഇസ്കോണിന്റെ പിക്ചേഴ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് നല്ല ആകർഷണം തോന്നുന്ന പിക്ചേഴ്സ് ആണ്. അത് ശരിക്കും ഭഗവാന്റെ രൂപം ആ രീതിയിലാണ് എന്നാണ് പറയുന്നത്. വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേ ച പണ്ഡിത സമദർശിന. അറിവും വിനയവുമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലിനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവനായ വിനയാന്വിതനായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പം ജ്ഞാനിയായിട്ടുള്ള പണ്ഡിതനായിട്ടുള്ള വ്യക്തി എന്താണ് വീക്ഷിക്കുന്നത്? ഇവിടെ ഈ പടത്തിൽ കാണിച്ചിട്ടുണ്ട്. വിദ്യ എന്ന് പറഞ്ഞാൽ ജ്ഞാനമുള്ള വിനയാന്വിതനായ വ്യക്തി. ഈ വിദ്യയും വിനയത്തിലും സമ്പന്നനായിട്ടുള്ള ഒരു പണ്ഡിതൻ എങ്ങനെയാ കാണുന്ന? ഒരു ബ്രാഹ്മണനെയും പശുവിനെയും ഹസ്തിനി ആനയെയും ശുനി നായയെയും ശൈവ സ്വപാക ഒരു ചണ്ടാളനെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളൻ, ഇവരെ എല്ലാരെയും ഒരേപോലെയാണ് പണ്ഡിതൻ കാണുന്നത്. സമദൃഷ്ടിയോടെ കാണുന്നു. എന്താ കാരണം? കാരണം അദ്ദേഹം കാണുന്നത് ഇവരുടെ എല്ലാവരുടെ ഉള്ളിലും ആത്മാവിനെയും ആത്മാവിന്റെ തൊട്ടടുത്ത് പരമാത്മാവും ഉണ്ട്. നമ്മളുടെ ഹൃദയത്തിൽ ആത്മാവ് മാത്രമല്ല, നമ്മളുടെ ആത്മാവിന്റെ തൊട്ടടുത്ത് ഈ രൂപത്തില് എല്ലാ അണുവിലും ഉണ്ട്. തൂണിലും തുരുമ്പിലും മണ്ണിലും മിന്നിലും തൂണിലും തുരുമ്പിലും ഭഗവാൻ പരമാത്മാവായിട്ടിരിപ്പുണ്ട്. പരമാത്മാവ് എന്ന് പറഞ്ഞാൽ ഈ ചതുർഭുജ രൂപത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. 4 കൈകളുള്ള ശംഖചക്ര ഗദാപത്മമായിട്ട് ഈ രൂപത്തിൽ എല്ലാ ജീവജാലങ്ങളുടെ ഉള്ളിൽ, നമ്മുടെ ഹൃദയത്തിൽ അപ്പൊ ഒരാളല്ല 2 പേരുണ്ട്. ഒന്ന് നമ്മൾ ജീവാത്മാവും, പിന്നെ നമ്മളുടെ കൂടെ ഒരു അച്ഛൻ എങ്ങനെയാണോ കുട്ടിയെ നടന്നു പോകുമ്പോൾ ഒരു കൊച്ചുകുട്ടിയെ കൈ പിടിച്ച് നടക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഏത് ശരീരം എടുത്താലും കൂടെ ഭഗവാൻ പരമാത്മാവായിട്ട് നമ്മളുടെ കൂടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ 2 പേരാണ്. ഒന്ന് നമ്മൾ ജീവാത്മാവും, പിന്നെ പരമാത്മാവും. അതേ പരമാത്മാവ് എല്ലായിടത്തും ഉണ്ട്. നമ്മൾ ജീവാത്മാവ് ഓരോ വ്യക്തികളും ഇൻഡിവിജ്വൽ ജീവാത്മാവാണ്. പക്ഷെ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുള്ള പരമാത്മാവ് ഒരേ പരമാത്മാവ് തന്നെയാണ്. അദ്ദേഹത്തിന് കോടിക്കണക്കിനായിട്ട് വിസ്തരിക്കാൻ സാധിക്കും. അപ്പൊ ഈ പണ്ഡിതനായിട്ടുള്ള വ്യക്തി എന്താണ് കാണുന്നത്? ഈ പടത്തിലുണ്ട്. ആനയുടെ ഹൃദയത്തിലും പരമാത്മാവിനെ കാണുന്നു, ഈ ബ്രാഹ്മണന്റെ ഹൃദയത്തിലും, പശുവിനും ഈ ചണ്ടാളന്റെയും നായയുടെയും എല്ലാവരുടെയും ഹൃദയത്തിൽ അപ്പൊ ആ ഒരു റെസ്പെക്ട് കൊടുക്കാണ്. ഇവരെല്ലാരും ഭഗവാന്റെ അംശമാണ്. ഇവരുടെ എല്ലാവരുടെയും ഉള്ളിൽ ഭഗവാൻ ഇരിപ്പുണ്ട് പരമാത്മാവായിട്ട്. അപ്പോ വിനയാന്വിതനായി ജ്ഞാനിയായിട്ടുള്ള വ്യക്തി എല്ലാരിലും ആ പരമാത്മാവിനെ കാണും. ന പ്രഹൃഷ്ട്രിയം പ്രാപ്യ നോദ്വിജേത പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധിരസമ്മൂഢോ ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതനാണ്. ഭൗതികാതീതൻ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ദ്വന്ദ്വത്തിൽ നിന്ന് മുക്തനായി. ദ്വന്ദ്വം എന്ന് പറഞ്ഞാൽ സന്തോഷം വന്നാലും സങ്കടം വന്നാലും എല്ലാം ഒരുപോലെ. അതാണ് ആനന്ദം. സന്തോഷം വന്നാൽ ഒരുപാട് ആഹ്ലാദിക്കുന്നില്ല, ദുഃഖം വന്നാൽ ദുഃഖാവിഷ്ടനാകുന്നില്ല. എപ്പോഴും സ്ഥിരബുദ്ധിയോടെ ഇരിക്കുന്ന സംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികാതീതനാണ്. 22ാമത്തെ ശ്ലോകം. ഇത് നല്ല നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ശ്ലോകമാണ്.
യേ ഹി സംസ്പർശജാ ഭോഗാ ദുഃഖയോനയ ഏവ തേ ആദ്യന്തവന്ത കൗന്ദേയ ന തേഷു രമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതികേന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുകയില്ല. ഭൗതികമായിട്ടുള്ള ഏത് വസ്തുവിലും ഒരു തുടക്കവും ഉണ്ട്, അവസാനവും ഉണ്ട്. അതാണ് ഭൗതിക സുഖങ്ങൾക്ക് ആദിയും ഉണ്ട്, അന്തവും ഉണ്ട്. ആദിയുണ്ട്, അവസാനമുണ്ട്. പിന്നെ ഭൗതികമായിട്ടുള്ള ഏത് വസ്തുവിൽ നിന്ന് സമ്പർക്കം ചെയ്താലും ദുഃഖമായിരിക്കും നമുക്ക് വരിക. അതാണ് ഇവിടെ പറയുന്ന ബുദ്ധിമാന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സന്തോഷം കൊള്ളാറില്ല. ഭൗതികമായിട്ട് നമുക്കൊരു ഹാപ്പി സിറ്റുവേഷൻ വന്നാലും ബുദ്ധിമാന്മാർക്കറിയാം ഇത് കുറച്ചു നേരത്തേക്കേ ഉള്ളൂ, അല്ലെ? ടെമ്പററി ആണ് എല്ലാം. ഭൗതിക ലോകത്തുള്ള എല്ലാം ടെമ്പററിയാണ്. അപ്പൊ ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി ഇങ്ങനെ പെട്ടെന്നൊരു നല്ലൊരു കാര്യം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അതിലധികം സന്തോഷിക്കില്ല. കാരണം അദ്ദേഹത്തിന് അറിയാം ഇത് കുറെ കഴിയുമ്പോൾ കഴിയും, ഇനി അടുത്തത് ദുഃഖം വരും. ഇങ്ങനെ സൈക്കിള് പോലെ സുഖ ദുഃഖ സമ്മിശ്രമായിട്ടാണ് ഈ ലോകം. ഇതിനകത്ത് നമുക്ക് ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ടാണ്, ഭൗതിക ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം കൊണ്ടാണ് നമുക്ക് ദുഃഖം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു. അതിനെ നമുക്കറിയാം 5 ഇന്ദ്രിയങ്ങളുണ്ട്. കണ്ണ്, മൂക്ക്, വായ, ത്വക്ക്, പിന്നെ ഏതോ ഒന്ന് ഞാൻ വിട്ടുപോയല്ലോ. ശ്വസനം, മൂക്ക്. കണ്ണിന് ഉദാഹരണം ഈ രാത്രിയിലൊക്കെ വരുന്ന ഈയലുണ്ടല്ലോ. അപ്പൊ ഈയലുകൾ വന്നിട്ട് എന്താണ്, എവിടെ പ്രകാശം ഉണ്ടോ അതിന്റെ അടുത്തോട്ട് പോകും. കാരണം അവരുടെ കണ്ണിന് ആകർഷണം കിട്ടിയത് ലൈറ്റാണ്. അങ്ങനെ ലൈറ്റിന്റെ അടുത്ത് ചിലപ്പോൾ തീയായിരിക്കും, ആ തീയുടെ അടുത്തോട്ടായിരിക്കും അവര് പോവുക. പിന്നെ രാവിലെ നോക്കുമ്പോ എന്താണ്, എല്ലാം ചത്ത് കിടക്കുന്നതാണ്. അപ്പൊ കണ്ണിന് ആകർഷണം കിട്ടി അവിടെ പോയി, അവർക്ക് അവസാനം അന്ത്യം ദുഃഖമായിരുന്നു വന്നത്. ഇനി മാനിനെ ആകർഷിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ വേടന്മാര് നല്ല പാട്ട്, ഒരു വാദ്യം വെച്ച്, ഒരു ഇൻസ്ട്രുമെന്റ് വെച്ച് പാട്ട് പാടും. ഇൻസ്ട്രുമെന്റ് വെച്ച് ഒരു മ്യൂസിക് വരും. അപ്പൊ ആ സൗണ്ട് കേട്ടിട്ട് ഇത് എവിടെ നിന്നാണ് ഈ സൗണ്ട് കേൾക്കുന്നതെന്ന് പറഞ്ഞ് ഈ മാൻ അതിന്റെ ഭാഗത്തോട്ട് നടക്കും. അപ്പോ അതിനെ വേടന്മാര് അതിനെ പിടിക്കും. ഇനി അടുത്തത്, അപ്പൊ കണ്ണായി, ചെവിയായി. ഇനി ഈ വണ്ട്. ഈ വണ്ട് എന്താണ്? കണ്ണായി, ചെവിയായി. വണ്ട് എന്തായിരിക്കും? താമരയിലോട്ട് പോവാണ്. ഏത് ഇന്ദ്രിയമാണ് അതിന് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്? വണ്ടിന്. താമരയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അവിടെ ആരെങ്കിലും ഉണ്ടോ? അവിടെ അണക്കില്ലല്ലോ. ഹരേ കൃഷ്ണ. സ്മെല്ലാതെ, മൂക്ക്, അല്ലെ? അർജുൻ മാത്രമേ ഉള്ളൂ ഈ ക്ലാസ്സിൽ. ബാക്കി ആരെയും പിന്നെ സുജാത മാതാജി ഇടയ്ക്ക്, സുജിത മാതാജി ഇടയ്ക്ക് അൺമ്യൂട്ട് ചെയ്ത് പറയാറുണ്ട്. ആദർശുണ്ട്. ഓക്കെ, ഹരേ കൃഷ്ണ. ശരി. അപ്പോ ഇതെന്താണ്, നല്ല മണം, താമരയിൽ നിന്ന് നല്ല മണം ഉള്ളത് കൊണ്ട് ഈ വണ്ട് നേരെ താമരയുടെ അടുത്ത് പോയി ഇങ്ങനെ ആ മണം കാരണം അതിന്ന് തേൻ ഇങ്ങനെ നുകർന്നുകൊണ്ടേയിരിക്കും. പക്ഷെ സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഇതളെല്ലാം കൂടെ ഇങ്ങനെ കൂടും. അപ്പം ഇതൊന്നും വണ്ട് അറിയുന്നില്ല. വണ്ട് ഇങ്ങനെ ആസ്വദിച്ചിരുന്നത് കൊണ്ട് ഇതള് കൂടിക്കഴിയുമ്പോ എന്ത് പറ്റും, അത് അവിടെ ശ്വാസം മുട്ടി അത് ചത്തുപോകും. അപ്പം മണം, അതും ഇന്ദ്രിയം, ഭൗതിക ഇന്ദ്രിയങ്ങളുമായിട്ടുള്ള ബന്ധം മൂലം അതിന് ദുഃഖമുണ്ടായി. ഇനി മീനിന്റെ എന്തായിരിക്കും? മീനിന് ഏതിലാണ് ആകർഷണം? അതിന്റെ ഫുഡ്, നാവിന്റെ രുചി. മീനിന് ഇഷ്ടം പോലെ ഫുഡ് വെള്ളത്തില്, നദിയിലോ അല്ലെങ്കിൽ കുളത്തില് വേറെ കാണും. എന്നാൽ ഒരു സ്പെഷ്യൽ ഫുഡ് ഈ ചൂണ്ടയിൽ ചൂട്ടി വരുമ്പോഴാണ് അതിന്റെ അടുത്ത് പോകുന്നത്. ബാക്കിയുള്ളടത്ത് എല്ലാം ഫുഡ് ഉണ്ടായിട്ട് അത് ഉപേക്ഷിച്ചിട്ട് ഈ സ്പെഷ്യൽ കിട്ടിയുടെ അടുത്ത് പോയപ്പോ എന്ത് പറ്റി, അതിന്റെ നാക്ക് ചൂണ്ടയിൽ കുരുങ്ങി, അങ്ങനെ അത് ചത്തു. ഇനി നമ്മളെ സ്പർശത്തിന് പറയുന്ന ഉദാഹരണം ആനയുടെയാണ്. അപ്പൊ ഈ പിടിയാനെ വെച്ചിട്ടാണ് കൊമ്പൻ ആനേനെ തളയ്ക്കുന്നത്. ഈ കാട്ടാനയെ നാട്ടാനയായിട്ട് മാറ്റുന്നത് ആദ്യം ഒരു വലിയ കുഴി കുഴിക്കും. എന്നിട്ട് അതിന്റെ മുകളില് ഓലയൊക്കെ ഇട്ട്, ഇലയൊക്കെ ഇട്ട് മറച്ചു വെക്കും. എന്നിട്ട് പിടിയാനയെ വിടും. അപ്പൊ ഈ പിടിയാന ഇങ്ങനെ നടന്നു പോയി
മറ്റേ കൊമ്പനാനേനെ കാട്ടാനേനെ ആകർഷിക്കും. അപ്പൊ ഈ കാട്ടാന എന്താണ്, ആ പിടിയാനേനെ തൊടാനുള്ള ആഗ്രഹം കൊണ്ട് പിടിയാനയുടെ പുറകെ പോകും. അപ്പൊ ഈ പിടിയാന ഈ കുഴിയുടെ ചുറ്റും ഇങ്ങനെ നടന്ന് പോകുമ്പോ ഈ കാട്ടാന ഇതറിയാതെ വന്ന് ആ കുഴിയിൽ വന്ന് വീഴും. അപ്പൊ ഇതെല്ലാം അപ്പം ഇന്ദ്രിയ സുഖത്തിന്റെ പുറകെ പോകുമ്പോ അവസാനം അത് ദുഃഖത്തിലായിരിക്കും കലാശിക്കുക. അതുപോലെ ഭൗതിക സുഖം എന്ന് പറഞ്ഞാൽ അതിന് ആദ്യവും ഉണ്ട് അവസാനമുണ്ട്. ആദ്യം നല്ല സുഖത്തിൽ വന്ന് നിൽക്കും, പക്ഷെ അതിനൊരു അവസാനമുണ്ട്. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയ ക്ഷീണ കൽമശ ചിന്നദ്വൈതായതാത്മാന സർവഭൂതഹിതേരത. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയവരുമായിട്ടുള്ളവർ ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രഹ്മനിർവാണം പോകുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ആ മോക്ഷ പ്രാപ്തിയിലേക്ക് എത്തുന്നു. അങ്ങനെയുള്ളവർക്ക് എങ്ങനെയുള്ളവരായിരിക്കും? അവർക്ക് ദ്വന്ദ്ങ്ങൾക്ക് അതീതമായിരിക്കും. ദ്വന്ദ്ം എന്ന് പറഞ്ഞാൽ ഈ സുഖം ദുഃഖം നല്ലത് ചീത്ത ഇഷ്ടം അനിഷ്ടം ഇതൊക്കെയാണ് ദ്വന്ദ്ങ്ങൾ. അതിൽ അതീതമായിട്ടുള്ള അവർക്ക് ഇങ്ങനെ ഇല്ല. അവർ ഇഷ്ടവും അനിഷ്ടവും സുഖവും ദുഃഖവും ഒന്നും അവരെ അലട്ടുന്നില്ല. മനസ്സെപ്പോഴും ഭഗവാനിൽ തന്നെ വ്യാപരിച്ചിരിക്കും. എല്ലാ ജീവജാലങ്ങളെയും, കാരണം താൻ അനുഭവിക്കുന്ന ആ സുഖം ഞാൻ മാത്രം കിട്ടിയാൽ മതി, വേറെ ആരും അനുഭവിക്കണ്ടെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നില്ല. ഈ ഭൗതിക ലോകത്തുള്ളതെല്ലാം ദുഃഖമാണ്, ഇതിലല്ല ചെയ്യേണ്ടത്. നമ്മൾ ഭക്തിയുത സേവനമാണ് ചെയ്യുന്നത്. ഭഗവാന് സേവ ചെയ്യണം, നാമം ജപിക്കണം, ഭഗവത്ഗീത പഠിക്കൂ, അതിലുള്ള ജ്ഞാനം കിട്ടൂ. അത് ഇപ്പം പ്രഭുപാദർ ചിന്തിക്കുകയാണ്, ബാക്കിയുള്ളവർ എങ്ങനെയോ ആവട്ടെ, എനിക്ക് ഇപ്പം അറിയാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അത് അങ്ങനെ ഉദ്ദേശിച്ച് അദ്ദേഹം വൃന്ദാവനത്തില് സുഖമായിട്ട് അദ്ദേഹത്തിന് തന്റെ അവസാനം ഒരു നാമം ജപിച്ച് കഴിക്കായിരുന്നു. പക്ഷെ അതല്ല, അദ്ദേഹം ആ 69ാമത്തെ വയസ്സിൽ മറ്റുള്ള ജനങ്ങൾക്കും, ഇത് ഞാൻ മാത്രം അറിഞ്ഞാൽ പോരാ, ബാക്കിയുള്ളവർക്കും അത് കൊടുക്കാനായിട്ട് അതാണ് സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിക്കുകയാണ്. അപ്പൊ കൃഷ്ണാവബോധം എല്ലാവർക്കും പകർന്നു കൊടുക്കുകയാണ്. അങ്ങനെയുള്ള വ്യക്തി സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടി ബ്രഹ്മനിർവാണം പോകും. അപ്പൊ പ്രഭുപാദരാണ് ഇതിന് ഉത്തമ ഉദാഹരണമായിട്ട് നമുക്കിപ്പോ പറയാം, അല്ലെ? അദ്ദേഹമാണ് ഇപ്പം ഇതില് ആരാണ് ബ്രഹ്മനിർവാണം? പ്രഭുപാദ, ശ്രീല പ്രഭുപാദർ തന്നെ. ശ്രീല പ്രഭുപാദ് കി ജയ്. കാമക്രോധ വിമുക്താനാം യതീനാം യഥചേതസാം അപിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. നോട്ടം കൊണ്ട് മാത്രമാണത്രേ മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ട് കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. അതായത് ഈ ലോകത്ത് നിൽക്കുകയാണെങ്കിൽ പോലും അദ്ദേഹം ഭഗവത് ധാമം അങ്ങ് ദൂരെ ആത്മീയ ലോകത്താണ്. നമ്മളിപ്പോ ഭക്തന്മാർ, ഉയർന്ന ഭക്തന്മാർ ഇപ്പൊ ഭഗവത് ഭൂമിയിലാണ്, ഭൗതിക ലോകത്താണെങ്കിൽ പോലും അദ്ദേഹം നിരന്തരം ഭഗവാനെ ധ്യാനിക്കുകയാണ്. അതിന് ഉദാഹരണമാണ് പറയുന്ന ഈ മത്സ്യങ്ങൾ കുഞ്ഞുങ്ങളെ നോട്ടം കൊണ്ടാണ്, കൂടെ നിന്ന് നമ്മൾ കുഞ്ഞുങ്ങളെ നോക്കുന്ന പോലെയല്ല, അത് നോട്ടം കൊണ്ട് ആ കുഞ്ഞുങ്ങളെ പോറ്റുന്നു. ആമയാണെങ്കിൽ മുട്ടയിടുന്നത് കരയിലാണ്, എന്നിട്ട് വെള്ളത്തിലാണ് ആമ ഇരിക്കുന്നത്, എന്നിട്ട് മനസ്സുകൊണ്ട് ആമ ആ മുട്ടയെ ധ്യാനിക്കുകയാണ്. അതുപോലെയാണ് കൃഷ്ണാബോധമുള്ള ഒരു വ്യക്തി ഭഗവാന്റെ ധാമത്തിലല്ല, ഭൗതിക ലോകത്താണെങ്കിൽ പോലും അദ്ദേഹം നിരന്തരം ഭഗവാനെ ധ്യാനിക്കുന്നത് കൊണ്ട് ആ ധാമത്തിന്റെ അവബോധത്തിലേക്ക് ഉയരാം. പുറമേ നോക്കുമ്പോൾ ഇവിടാണ്, പക്ഷെ അദ്ദേഹം ഓൾറെഡി ലിബറേറ്റഡ് സോളാണ്. ആത്മീയ ലോകത്ത് വസിക്കുകയാണ് അദ്ദേഹം. ആത്മീയമായിട്ട് അവബോധം അങ്ങ് എത്തിക്കഴിഞ്ഞു. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീരാത്ത ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. നമ്മൾ കാണുമ്പോൾ ആ വ്യക്തി ഇവിടെ ഉണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ അവബോധവും അങ്ങ് ഭഗവാന്റെ അടുത്താണ്. അതുകൊണ്ട് ഭൗതികമായിട്ടുള്ളതൊന്നും അദ്ദേഹത്തിനെ അഫക്റ്റ് ചെയ്യുന്നില്ല. അതാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. അവസാനത്തെ ശ്ലോകം. ഈ ഒരു ശ്ലോകത്തിന് പീസ് ഫോർമുല എന്നാണ് നമ്മൾ പറയുന്നത്. നമുക്ക് സമാധാനത്തിന്റെ വഴി 5.29. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ജ്ഞാത്വാ മാം ശാന്തി മൃച്ഛതി. ശാന്തി മൃച്ഛതി, ശാന്തി നേടുന്നു. ആരാണ് ശാന്തി നേടുന്നത്?
3 കാര്യങ്ങൾ അവരറിയണം. ഭോക്താറാം യജ്ഞ തപസാം, യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും എല്ലാം ഭോക്താവ് ഞാനാണ്. അതായത് ഭഗവാനാണ് എല്ലാത്തിന്റെയും ഭോക്താവ്. നമ്മൾ എന്തൊക്കെ യജ്ഞം ചെയ്താലും എന്തൊക്കെ തപസ് ചെയ്താലും അതെല്ലാം സ്വീകരിക്കുന്നത്, അതെല്ലാം അക്സെപ്റ്റ് ചെയ്യുന്നത് ഭഗവാനാണ്. സർവലോക മഹേശ്വരം, എല്ലാ ലോകങ്ങളുടെയും ഈശ്വരൻ ഞാനാണ്. സർവലോകങ്ങൾ, എല്ലാ ദേവന്മാരുടെ അധിപൻ, സർവലോകങ്ങളുടെ അധിപൻ എല്ലാം ഞാനാണ്. സുഹൃതം സർവഭൂതാനാം, എല്ലാ ജീവജാലങ്ങളുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഞാനാണ്. ഈ 3 കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടും. അപ്പൊ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും അതെല്ലാം ഭഗവാനാണ് സ്വീകരിക്കുന്നത്. നമ്മളിപ്പോ മറ്റ് ദേവീ ദേവന്മാർക്ക് ചെയ്യുന്ന പൂജകളാണെങ്കിലും ഇൻഡയറക്ട്ലി അത് ഭഗവാനാണ് പോകുന്നത്. നമ്മൾ ഡയറക്റ്റ് ഭഗവാന് കൊടുക്കാതെ മറ്റ് ദേവീദേവന്മാർക്ക് ചെയ്യുന്ന പൂജയും അത് ഭഗവാനാണ് എത്തുന്നത്. എല്ലാ ദേവന്മാരുടെയും എല്ലാ ലോകത്തിന്റെയും അധിപനും ഞാനാണ്, ഭഗവാനാണ്. പിന്നെ എല്ലാവരുടെയും അഭ്യുദയകാംക്ഷി, നമ്മളെല്ലാവരുടെയും ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് അത് ഭഗവാനാണ്. ഈ ഭൗതിക ലോകത്തുള്ള എല്ലാവർക്കും കാമമാണ്, സ്നേഹമില്ല. കാമം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് ലഭിക്കും, എന്റെ സുഖം നോക്കിയാണ്. അപ്പൊ ഒരാളെ സുഹൃത്താക്കുമ്പോൾ പോലും ആ വ്യക്തിയിൽ നിന്ന് എനിക്ക് എന്ത് കിട്ടും എന്ന് നോക്കിയാണ് ഓരോരുത്തരും ഈ ഭൗതിക ലോകത്ത് ഒരാളെ സ്വീകരിക്കുന്നത്. പക്ഷേ ഭഗവാൻ എന്ന് പറഞ്ഞാൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അല്ലേ? ഭഗവാൻ എല്ലാവരുടെയും കൂടെ, ഒരു പുഴുവിന്റെ ശരീരമാണ് നമുക്ക് കിട്ടിയെന്ന് ഇരുന്നാലും ആ ശരീരത്തിൽ ഭഗവാൻ പരമാത്മാവായിട്ട് വരികയാണ്. ഇപ്പൊ നിരീശ്വരവാദിയായിട്ടുള്ള ഒരു വ്യക്തി ഭഗവാനെ ഒരുപാട് അധിക്ഷേപിച്ച് ഭഗവാൻ ഇല്ല എന്നൊക്കെ പറഞ്ഞാലും ആ വ്യക്തിക്ക് നിലനിൽക്കാനുള്ള എല്ലാ കാര്യവും ഭഗവാൻ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരുടെയും സുഹൃത്താണ്. എല്ലാരെയും എങ്ങനെ തിരിച്ച് ഭഗവാന്റെ അടുത്ത് കൊണ്ടുപോകുന്നത് മാത്രമാണ് ഭഗവാൻ ചിന്തിക്കുന്നത്. അപ്പോ എല്ലാവരുടെയും ബെസ്റ്റ് ഫ്രണ്ട് അത് ഭഗവാനാണ്. എല്ലാ യജ്ഞങ്ങളുടെ ഭോക്താവ് ഭഗവാനാണ്. എല്ലാത്തിന്റെയും അധിപൻ ഭഗവാനാണ്. കൃഷ്ണാബോധ പ്രവർത്തനം, ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മളുടെ സുഹൃത്തും അഭ്യുദയകാംക്ഷി. ഇപ്പൊ ഇവിടെ കാണാല്ലേ, ഭഗവാന്റെ സുഹൃത്തുക്കളെല്ലാം ഭഗവാന് ഭക്ഷണം കൊടുക്കുന്നു. പിന്നെ ഭഗവാന്റെ ശരീരത്തിൽ, ഇത് നമ്മൾ ഗോലോക ചാർട്ടിൽ കാണും, എല്ലാ യൂണിവേഴ്സും ഉണ്ടാകുന്ന, ആ യൂണിവേഴ്സ് എല്ലാം സൃഷ്ടിക്കുന്നതും ഭഗവാനാണ്. എല്ലാത്തിന്റെ അധിപനാണ്, എല്ലാത്തിന്റെ ഭോക്താവും ഭഗവാനാണ്. എല്ലാവരുടെയും സുഹൃത്തും അഭ്യുദയകാംക്ഷിയും ഭഗവാനാണ്. ഇത് ഏത് ലീലയാണ്? ഈ പിക്ചറിൽ കണ്ടാൽ മനസ്സിലാവും. ഗോവർദ്ധന ഉദ്ധാരണ ലീല. ഗോവർദ്ധന ലീല, അതെ. ഇതാണ് ശരിക്കുമുള്ള ഗോവർദ്ധന പർവ്വതം. വൃന്ദാവനത്തിലുള്ള ഗോവർദ്ധന പർവ്വതമാണിത്. ഇത് ഭഗവാൻ ഗോവർദ്ധന ഉയർത്തിയ ആ ലീല. അപ്പൊ ആ ഗോവർദ്ധന ലീലയില് ഭഗവാൻ എല്ലാവരുടെയും സുഹൃത്താണെന്നും ഭഗവാനാണ് എല്ലാവരുടെയും അധികാരി എന്നും. കാരണം ഇന്ദ്രപൂജ മുടക്കിയത് കൊണ്ടാണ് ഇന്ദ്രൻ ഒരുപാട് മഴയും പേമാരിയും കൊടുത്ത് ഈ വൃന്ദാവനം മൊത്തം നശിപ്പിക്കാൻ ശ്രമിച്ചു. ഭഗവാൻ വൃന്ദാവനവാസികളെ എല്ലാം തന്റെ ചെറുവിരലിലെ, ഇടത്തെ കയ്യിലെ ചെറുവിരൽ, അതാണ് നമുക്ക് ഏറ്റവും വീക്കായിട്ടുള്ള വിരലാണ് ഇടത്തെ കയ്യിലെ ചെറുവിരൽ, ആ വിരൽ കൊണ്ട് ഇത്രയും വലിയ ഗോവർദ്ധനത്തെ അദ്ദേഹം ഉയർത്തി. 7 ദിവസം 7 രാത്രി കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്തു. അപ്പോഴെല്ലാം എല്ലാരും, ആ വൃന്ദാവനവാസികളെല്ലാം ആ മലയുടെ താഴെ ഭഗവാനെ തന്നെ ആശ്രയിച്ചിരിക്കുകയാണ്. ഭഗവാനാണ് എല്ലാവരുടെയും അഭ്യുദയകാംക്ഷി, സുഹൃത്ത്, എല്ലാരെയും പ്രൊട്ടക്ട് ചെയ്യുന്നത്, എല്ലാവരുടെയും അധിപൻ. പിന്നീട് ഇന്ദ്രൻ വന്ന് ക്ഷമ ചോദിച്ചു വരുന്നുണ്ട്. ഭഗവാനോടാണല്ലോ ഇന്ദ്രൻ ഇങ്ങനെ ഒരു പരീക്ഷണം ചെയ്തത്. ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചു, ഒരു സാധാരണ ഒരു കുട്ടിയാണെന്ന് വിചാരിച്ചു, ഭഗവാനാണെന്ന് മറന്നുപോയി ഇന്ദ്രൻ. പിന്നീട് ഈ ഗോവർദ്ധന പൂജയ്ക്ക് ശേഷം ഭഗവാന് 7 ദിവസം 7 രാത്രി ഭഗവാൻ ഒന്നും കഴിക്കാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ യശോദാമ്മ ഒരുപാട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ചപ്പൻ പോകും. ഭഗവാൻ ഒരു ദിവസം 8 നേരമാണ് കഴിക്കുന്നത്. അപ്പൊ 7 ദിവസം 8 നേരത്തെ ആഹാരം, 56 കൂട്ടം ഭക്ഷണ പദാർത്ഥങ്ങൾ ഭഗവാന് കൊടുക്കും. അപ്പൊ എല്ലാത്തിന്റെയും ഭോക്താവ് അത് ഭഗവാനാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീ പ്രഭുപാദ് കി ജയ്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും സംശയമുണ്ടോ?
ഈ ക്ലാസ്സിൽ ആരും സംശയം ചോദിക്കാറില്ല, ആർക്കും ഒരു സംശയമില്ല. ആർക്കെങ്കിലും മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? ഹരേ കൃഷ്ണ. ശരി, അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ചുരുക്കാം. നാളെ നമ്മൾ 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കും. ഹരേ കൃഷ്ണ. नमस्ते माता जी। ഹരേ കൃഷ്ണ. ഇന്ദിര തങ്കച്ചി മാതാജി. हरे कृष्णा। ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. हरे कृष्णा। ഹരേ प्रणाम प्रणाम।